ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്മാൻ മംഗളത്തിന്റെ 18 ദിവസ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷു ഉന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ്ച श्रीरूपं साग्रजातं सहगना रघुनाथामृतं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिकान्त राधा कान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण। എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭന മാതാജി വന്നല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലത്തെ അധ്യായം നമ്മൾ എന്താണ് നോക്കിയത്? നമ്മള് ഏതായിരുന്നു അധ്യായം? ദേവാസുര ഭാവങ്ങൾ. ദൈവിക ഗുണങ്ങൾ എത്രയാണ് ഭഗവാൻ പറഞ്ഞത്? എത്ര ദൈവിക ഗുണം? 26. ഏതൊക്കെയാണത്? കുറച്ചെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ ആധ്യാത്മിക ജ്ഞാനം, ദാനം, നിയന്ത്രണം, വേദപഠനം, ലോകമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള അസുരഗുണങ്ങൾ ഏതൊക്കെയായിരുന്നു? ഗർവം, പാരുഷ്യം, ഇതൊക്കെയാണ്. ആ, കൃഷ്ണൻ എന്ത് പറഞ്ഞു? അർജുനൻ ഏത് ഗുണത്തിൽ ജനിച്ചവനാണെന്ന് പറഞ്ഞു? കൃഷ്ണൻ ദൈവിക ഗുണത്തിൽ ജനിച്ചവനാണ്. അതുകൊണ്ട് പേടിക്കാനുള്ള ആവശ്യം പറഞ്ഞു. ബന്ധന കാരണങ്ങൾ ഏതാണ്? ആസുര ഗുണങ്ങള്. ഓക്കെ. മുക്തി സാധകങ്ങൾ ഏതാണ്? ഭൗതിക ഗുണങ്ങള് മുക്തി സാധകങ്ങളാണ്. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞ? ഓക്കെ. നരകത്തിന്റെ 3 വാതിലുകൾ ഏതൊക്കെയാണ്? കാമ, ക്രോധ, ലോഭ. ഇത് 3 നരകത്തിന്റെ വാതിലുകൾ. ഓക്കെ. മറ്റേ നമ്മുടെ ആസുര ജീവിതത്തിന്റെ ആരംഭം എവിടുന്നാണ് തുടങ്ങുന്നത്? എവിടുന്നാ തുടങ്ങാം? ആസുര ജീവിതത്തിന് ആരംഭം അത് എവിടുന്നാണ് തുടങ്ങുന്നത്? സത്യയുഗത്തിൽ എവിടെയായിരുന്നു? സത്യയുഗത്തിലെ എന്താ പറയാ, ദൈവാസുര ഗുണങ്ങളൊക്കെ എവിടെ കണ്ടിരുന്നേ? നമുക്ക് ത്രേതായുഗത്തിൽ എന്തായി മാറി? കുടുംബമല്ല, ഒരേ ലോകത്തില് 2 രാജ്യങ്ങൾ തമ്മിൽ. രാമരാവണൻ. പിന്നെ ദ്വാപര യുഗത്തിൽ എന്തായിരുന്നു? കുടുംബങ്ങൾ തമ്മിൽ. കലിയുഗത്തിൽ എങ്ങനെയാണ്? ഒരേ മനുഷ്യന്റെ ഉള്ളിൽ തന്നെ കാണാം. അപ്പൊ ഓക്കെ. അപ്പൊ ഇതായിരുന്നു ദൈവാസുര ഭാവങ്ങൾ. അപ്പൊ ഇന്ന് ശ്രദ്ധാ വിഭാഗങ്ങൾ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധ എന്ന് പറഞ്ഞ വിശ്വാസം. എന്താണ് ശ്രദ്ധ എന്ന് പറഞ്ഞ? വിശ്വാസം. അപ്പൊ ഈ
നമുക്കറിയാം 3 ഗുണങ്ങളുണ്ട്, സത്വ രജസ് തമോ. അപ്പൊ 3 ഗുണത്തിൽ എങ്ങനെയാണ് ഈ വിശ്വാസം രൂപപ്പെടുന്നത്, അതിനനുസരിച്ച് നമ്മുടെ ഈ വിശ്വാസം എങ്ങനെയാണോ ഒരു വ്യക്തിയുടെ, അതനുസരിച്ച് നമ്മുടെ സ്വഭാവം രൂപപ്പെടും. അതിനനുസരിച്ച് കർമ്മങ്ങൾ നമ്മൾ ചെയ്യും. ആ കർമ്മത്തിന് പ്രതിഫലം ഉണ്ടാകും, എന്താ പറയാ, പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ അത് അനുഭവിക്കാൻ ആ രീതിയിലുള്ള ഒരു യോനി ഭഗവാൻ നമുക്ക് അടുത്ത ജന്മത്തിൽ തരുന്നു. അപ്പൊ എന്താണ്, നമ്മുടെ 3 ഗുണങ്ങൾക്കനുസരിച്ച് നമ്മുടെ വിശ്വാസം, ആ ശ്രദ്ധ, ആ വിശ്വാസത്തിന് അടിസ്ഥാനത്തിൽ എന്താണ് നമ്മുടെ സ്വഭാവം രൂപപ്പെടും. ആ സ്വഭാവത്തിനനുസരിച്ച കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. എങ്ങനെയാണ് സത്വഗുണത്തിലെ വിശ്വാസം ഉള്ളവർ എങ്ങനെയാണ് പെരുമാറുക, രജോ ഗുണത്തിൽ എങ്ങനെയാണ്, തമോ ഗുണത്തിലുള്ളവർ എങ്ങനെയാണ് പെരുമാറുന്നത്. അതായത് ഓരോ ഗുണത്തിനനുസരിച്ച് അവരുടെ ആഹാരം, യജ്ഞം, തപസ്, ദാനം, ഈ 4 കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. എന്താണ് ആദ്യത്തെ, ആഹാരം, യജ്ഞം, ദാനം, പിന്നെ തപസ്. ഈ 4 കാര്യങ്ങൾ എങ്ങനെയാണ് ഓരോ ഗുണത്തിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് അത് വിശ്വാസത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടിട്ട് അതാണ് ഇപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അർജുന ഉവാച ഈ ശാസ്ത്രം വിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധവാൻവിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമഃ. അർജുനൻ ചോദിക്കുകയാണ്, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും തന്നെ പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പോ അർജുനൻ ചോദിക്കുകയാണ് കൃഷ്ണനോട്. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഒരു ആസുര ഗുണത്തിലുള്ളവരെങ്ങനെയാണ്, അവരുടെ ജീവിതം ഒരു ചിട്ടപ്പെടുത്തിയിട്ടുണ്ടാവില്ല. അതായത് ധർമ്മഗ്രന്ഥങ്ങളുടെ അതിന്റെ വെളിച്ചത്തിൽ, അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കില്ല അവരുടെ ജീവിതം. പക്ഷെ ഈ ദൈവിക ഗുണങ്ങളുള്ള ആൾക്കാർ എങ്ങനെയായിരിക്കും? അവർക്ക് ഈ വൈദിക ഗ്രന്ഥങ്ങളുടെ ആ വെളിച്ചത്തിലായിരിക്കും അവരുടെ ജീവിതം നയിക്കുന്നത്. അപ്പൊ ഒരു നിയന്ത്രിത ജീവിതമായിരിക്കും ദൈവിക ഗുണങ്ങളുള്ള ആൾക്കാർക്ക്. പക്ഷെ ഇതൊന്നുമല്ലാതെ സ്വന്തം ഇഷ്ടത്തിന് ചോദിക്കുകയാണ്, ശാസ്ത്രവിധികളൊന്നും തന്നെ പിന്തുടരാതെ, എന്താണോ ശാസ്ത്രം പറയുന്നത്, ആ നിയമങ്ങൾ എന്താ, ഇതൊന്നും തന്നെ. എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. അപ്പൊ അവിടെ പറയുന്നത്, അർജുനൻ ചോദിക്കാണ്, അപ്പൊ ഈ ശാസ്ത്രവിധികളെ ഒന്നും അനുസരിക്കാതെ അവർക്ക് തന്നിഷ്ടം പോലെ അവർക്ക് എന്ത് തോന്നുന്നു, അവരുടെ ഭാവന അനുസരിച്ച്, സ്വന്തം ഭാവന അനുസരിച്ച് അവർ ഓരോ ആരാധന നടത്തും. അങ്ങനെയുള്ള ആൾക്കാരുടെ സ്ഥിതി എന്താണ്, ഏത് ഗുണത്തിലാണ് അവർ പെടുന്നതെന്ന് ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ നമുക്കത് നോക്കാം എന്താണ് ഭഗവാൻ പറയുന്നത് എന്ന്. അതായത് നമ്മുടെ എങ്ങനെയാണ്, ഏതെങ്കിലും ഒരു ഗുണത്തിനെ ആധാരമാക്കിക്കൊണ്ടാണ് നമ്മുടെ ഒരു വിശ്വാസം രൂപപ്പെടുന്നത്. ശ്രദ്ധ എന്ന് പറഞ്ഞ വിശ്വാസം രൂപപ്പെടുന്നത്. ഇപ്പോ നമുക്ക് തമോ ഗുണമാണ് ഇഷ്ടമെങ്കിൽ നമ്മുടെ വിശ്വാസം ആ രീതിയിലായിരിക്കും. അപ്പൊ അതേ രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് സത്വഗുണമാണ് ഇഷ്ടമെങ്കിൽ നമ്മുടെ വിശ്വാസം അതിലായിരിക്കും. അപ്പൊ എന്താണ്, നമ്മുടെ ആ സ്വഭാവം വേറെ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ഓരോ രീതിയിലുള്ള സ്വഭാവം രൂപപ്പെടുന്നത് ഓരോ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ, അത് ഏത് ഗുണത്തിലാണ് വിശ്വാസം. സത്വഗുണത്തിൽ വിശ്വാസമാണെങ്കിൽ അത് ആ രീതിയിലായിരിക്കും കാര്യങ്ങൾ. അങ്ങനെയാണ്. അപ്പൊ ഇത് അർജുനൻ ചോദിക്കണം, ഇതിലൊന്നും പെടാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ എങ്ങനെയാണ് അവരുടെ ഗുണങ്ങൾ, അവരുടെ സ്വഭാവങ്ങൾ എന്തായിരിക്കും, അവരെന്താണ് അവരുടെ ഭാവന അനുസരിച്ച് അവർ എങ്ങനെയാണ് ആരാധന ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അതിന് ഉത്തരമായിട്ട് ഭഗവാൻ പറയാണ്, സത്വാനുരൂപോ രൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷ യോ യത് ശ്രദ്ധ സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. പിന്നെന്താ പറയുക, താൻ ആർജിച്ച ഗുണങ്ങൾക്ക് അനുസരിച്ചാണ് ജീവിതസത്തകൾ ഓരോ പ്രത്യേക വിശ്വാസം ഉള്ളവരെന്ന് നമുക്ക് പറയപ്പെടുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞത്, ഏതൊരാൾക്കും എന്താണ് പ്രത്യേകമായ ഒരു വിശ്വാസം ഉണ്ടായിരിക്കും. എല്ലാവർക്കും, ഇപ്പൊ നമ്മൾ ഈ കാണുന്ന എല്ലാ ജീവസത്ത മനുഷ്യന്മാർക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും വിശ്വാസം. അത് നമ്മൾ പറഞ്ഞിട്ട് അല്ല, അത് അവർ ആർജിക്കുന്നതാണ്. അവർ ഏത് ഗുണമാണ് അവർ ഇഷ്ടപ്പെടുന്നത് അതിനനുസരിച്ച് അവർക്ക് ആ വിശ്വാസം അവർ ആർജിക്കുകയാണ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ വിശ്വാസം ഉണ്ടായിരിക്കും. അത് സാത്വികമായാലും രാജസികമായാലും താമസികമായാലും അത് അയാളുടെ ആർജിച്ച സ്വഭാവത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് അവരുടെ വിശ്വാസം ഉണ്ടായിരിക്കുക. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ് അർജുനനോട്, നമ്മൾ ഭഗവാന്റെ അംശമായതുകൊണ്ട് എന്താണ്, നമ്മൾ ഭഗവാന്റെ അംശമാണ്. ഭൗതിക പ്രപഞ്ചത്തിൽ വന്നു കഴിഞ്ഞു. ഇവിടെ 3 ഗുണങ്ങളുണ്ട്. ഈ 3 ഗുണത്തിന്റെ സമ്പർക്കത്തിൽ നമ്മൾ വരുമ്പോൾ നമ്മുടെ വിശ്വാസം ഏതെങ്കിലും ഒരു ഗുണത്തിനനുസരിച്ചായിരിക്കും. ഇപ്പൊ നമ്മൾ ഏത് ഗുണത്തിലാണ് നമ്മൾ എന്താ പറയാ അധികം കൂടുതൽ താല്പര്യം തോന്നുന്നത്, നമുക്ക് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ വിശ്വാസം രൂപപ്പെടുന്നത്. അതേപോലെ സ്വഭാവവും ആയിരിക്കും നമ്മുടെ. അപ്പൊ അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോ തന്റേതായ ഒരു വ്യക്തിത്വത്തെ നമ്മൾ സ്വയം സൃഷ്ടിക്കുകയാണ്. എന്താണ്, നമ്മൾ ആ ഗുണത്തിന് അടിമയായി, ഏതെങ്കിലും ഒരു ഗുണത്തിന് അടിമയായി ആ വിശ്വാസം രൂപപ്പെട്ട് ആ സ്വഭാവം കൈകൊണ്ട് നമ്മുടേതായ ഒരു വ്യക്തിത്വത്തെ നമ്മൾ സൃഷ്ടിക്കുകയാണ്. അപ്പോ ഇവിടെ ഭഗവാൻ പറയുന്നു, സത്വഗുണത്തിലുള്ളവർ എങ്ങനെയായിരിക്കും, അവര് ദേവാരാധന ചെയ്യുന്നവരായിരിക്കും. സത്വഗുണത്തിൽ എന്താണ്, ദേവാരാധന ചെയ്യുന്നവരായിരിക്കും. രജോ ഗുണത്തിലുള്ളവർ എന്താണ്, അവര് അസുരന്മാരെ ആയിരിക്കും
അവര് ആരാധിക്കുന്നത്. പിന്നെ തമോ ഗുണത്തിലാണെങ്കിൽ എന്താണ്? ഭൂതപ്രേത പിശാചുക്കളെ. അപ്പം ഫസ്റ്റ് എന്താണ്? സത്വഗുണത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കും. രണ്ടാമത്തെ രജോ ഗുണത്തിലുള്ളവര് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവർ ഭൂതപ്രേത പിശാചുകൾ. അതായത് രജോ ഗുണം അസുരന്മാരെ എന്ന് പറയുമ്പോൾ അസുരന്മാരല്ല, മനുഷ്യരിൽ പ്രതാപിയായ ആൾക്കാരെയാണ് അത് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ്. ചിലരൊക്കെ പറയില്ലേ, അവര് ഭഗവാന്റെ അംശമാണ്, അവർക്ക് ദൈവത്വമുണ്ട് അവരുടെ ഉള്ളില്, അവരെന്തൊക്കെയാണ്, അവർ ഒരുപാട് സിദ്ധി നേടിയ പുരുഷന്മാരാണെന്നൊക്കെ പറഞ്ഞ് അവരൊരു എന്താ പറയാ, ദൈവത്തിന്റെ അംശമാണെന്നൊക്കെ പറഞ്ഞ് അവരെ തന്നെ ആരാധിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ രജോ ഗുണത്തിൽ. അതാണ് പറയുന്നത് ഭഗവാൻ. അപ്പോ എന്താ പറയുന്നത്? വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണത്. അതെങ്ങനെയാണ്? നമ്മൾ ഏത് ഗുണത്തിലാണോ സ്ഥിതി ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മൾ ആരാധിക്കും. തമോ ഗുണമാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ നമുക്ക് ഭൂതപ്രേത പിശാചുകളെ ആരാധിക്കാനാണ് നമുക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ പ്രതാപിയായ മനുഷ്യന്മാരെ നമ്മൾ ആരാധിക്കാൻ പോകും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സത്വഗുണമാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ, നമ്മുടെ വിശ്വാസം അങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ എന്താണ്? അപ്പോൾ ദേവന്മാരെയാണ് നമ്മൾ ആരാധിക്കുക. അപ്പൊ വീണ്ടും കൂടുതൽ വ്യക്തമാക്കുന്നു 4-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ. യജന്തെ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസഹ പ്രേതാൻ ഭൂതഗണാംശന്യേ യജന്തെ താമസാ ജനാഹ. അതാണ് ഇവിടെ പറയുന്നത്. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേത പിശാചുകൾ. അപ്പൊ ഇവിടെ ആദ്യത്തെ ചിത്രത്തിൽ നമുക്ക് എന്താ കാണുന്നത്? സത്വഗുണിക്കാർ. എന്താ? അവർ സത്വഗുണത്തിലുള്ള ഒരാൾക്കാർ എന്താണ്? ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. പക്ഷേ ദേവന്മാരെ നമ്മൾ ആരാധിക്കുമ്പോഴും നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ എന്ത് ദേവന്മാരെ ആരാധിച്ചാലും അവർ എന്താണ്? ആ ദേവന്മാർ ഭഗവാന്റെ അംശമായതുകൊണ്ട് അവര് എന്താണ്? നമ്മൾ കൊടുക്കുന്ന യജ്ഞത്തിന്റെ ഭാഗമൊന്നും അവർ സ്വന്തമായിട്ട് വെക്കാൻ പറ്റില്ല. അവരതെന്താണ്? അത് ശ്രീകൃഷ്ണ ഭഗവാന് തിരിച്ചു കൊടുക്കും. കാരണം എന്താന്ന് വെച്ചാല് അവർക്കറിയാം ആരാണ് ശ്രീകൃഷ്ണ ഭഗവാൻ, ദേവോത്തമ പരമപുരുഷൻ. പക്ഷെ നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ ദേവന്മാരെ ആരാധിക്കും. അപ്പൊ എന്താണ്? നമ്മൾ ഭഗവാൻ പറയുന്നുണ്ട് ഒരു ശ്ലോകത്തിൽ, എന്താണ്? അവിദ്യപൂർവകം നമ്മൾ ദേവന്മാരെ ആരാധിക്കുമ്പോൾ അത് ഭഗവാൻ കൃഷ്ണനെ തന്നെ ആരാധിക്കുന്നത്. പക്ഷെ അത് അവിദ്യപൂർവകം, പ്രത്യക്ഷമായല്ല, അത് വേറെ രീതിയിൽ അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ടെന്നാ ഭഗവാൻ പറയുന്നത്. അപ്പോ അതാണ് ഇവിടെ പറയുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കണം, ഭഗവാന്റെ അംശങ്ങളാണ് ഈ ദേവന്മാരെല്ലാം. അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ രജോ ഗുണത്തിൽ വരുമ്പോ എന്താണ്? അവര് മനുഷ്യന്മാരെ, ഇപ്പൊ അവര് മനുഷ്യന്മാരെ തന്നെ എന്താണ്? ഭഗവാനെ ആരാധിക്കുന്നതിന്റെ തുല്യമായി കണക്കാക്കാണ് ഇവിടെ. പ്രതാപിയായ മനുഷ്യന്മാർ. ഇപ്പൊ 2-ാം മഹായുദ്ധം നടന്ന സമയത്ത് എന്താണ്? ഹിറ്റ്ലർ ഉണ്ടായി. അപ്പൊ ഈ ആൾക്കാരൊക്കെ എന്താണ്? ഹിറ്റ്ലറിനെ ഭഗവാന്റെ സ്ഥാനത്താണ് ആരാധന ചെയ്തിരുന്നത്. കാരണം അതുപോലെയാണ് അദ്ദേഹത്തിനെ ഒരു ദൈവമായി സങ്കല്പിച്ച് അദ്ദേഹത്തെ ആരാധന ചെയ്തിരുന്നത്. അപ്പോ ഇങ്ങനെയാണ് നമ്മുടെ ആ മനോഭാവം എങ്ങനെയാണോ, നമ്മുടെ എന്താണ് വിശ്വാസം, നമ്മൾ ഏതാണ് വിശ്വാസം ഗുണത്തിലാണ്, അതനുസരിച്ച് നമ്മൾ ആൾക്കാരെ ആരാധന ചെയ്യുന്നതും മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ചിന്തിക്കുന്നത്? രജോ ഗുണക്കാർ എന്താന്ന് വെച്ചാല് ഈ പ്രതാപിയായ മനുഷ്യന്മാരെ ആരാധിക്കുമ്പോൾ ദൈവനെ പോലെ കണക്കാക്കി അവർ ആരാധിക്കുമ്പോൾ എന്താ അവർ വിചാരിക്കുന്നത്? ഇവരെ ആരാധിക്കുമ്പോഴും നമുക്ക് ദൈവത്തിനെ ആരാധിക്കുമ്പോഴും കിട്ടുന്ന ഫലം ഒന്ന് തന്നെ എന്നുള്ള ആ ധാരണയായിരിക്കും രജോ ഗുണക്കാർക്ക്. അതാണ് അവരുടെ തെറ്റിദ്ധാരണയാണത്. പിന്നെ തമോ ഗുണത്തിൽ എങ്ങനെയാണ് ആരാധന? തമോ ഗുണത്തിൽ അത് പറയുമ്പോ ഭൂതപ്രേത പിശാചുക്കളെ. ഇപ്പൊ നമുക്കിവിടെ താഴ്ച ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു വൃക്ഷം കാണുന്നുണ്ട്. ആ വൃക്ഷം വലം വെക്കാണ് ആൾക്കാർ, അല്ലെ? എന്താണ്? അത് ഒരു അന്ധമായ വിശ്വാസം, അല്ലെ? നമുക്കിപ്പോ വൃക്ഷത്തിൽ വലം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമുക്ക് ഭഗവാൻ പറയുന്നുണ്ട് എന്താ, ഏത് രീതിയിലാണ് നമ്മൾ എന്താ പറയാ ആരാധനകൾ ചെയ്യേണ്ടത്, ഓരോ ആരാധന ഏതൊക്കെ രീതിയിലാണെന്ന് ഭഗവാൻ പറഞ്ഞു മനസ്സിലാക്കി തരാണ്. അപ്പൊ ഈ വൃക്ഷങ്ങളെ നമ്മൾ അന്ധവിശ്വാസത്തിൽ ഇങ്ങനെ ആരോ പറഞ്ഞു അവിടെ ആ പ്രേത സാന്നിധ്യം ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ചിലർക്ക് അതിനോടായിരിക്കും കൂടുതൽ താല്പര്യം. ആ വൃക്ഷത്തിൽ ഒരു പ്രേത സാന്നിധ്യം ഉണ്ടെന്ന് പറയുമ്പോൾ അവർ ആ പ്രേതങ്ങളെ ആരാധിക്കാൻ തുടങ്ങും. എന്നിട്ട് എന്താണ്? അവിടെ പൂജകളൊക്കെ നടത്തും, പിന്നെ അവിടെ ബലിദ്രവ്യങ്ങൾ അർപ്പിക്കും. ഇങ്ങനെയുള്ള ചിലപ്പോ സ്വഭാവത്തിൽ എന്താണ്? താമസ അനുഷ്ഠാനങ്ങളിൽ ലൈംഗിക കർമ്മവും ഉൾപ്പെടുന്നു എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെയാണ് അവരുടെ ആ ആരാധന തമോ ഗുണത്തിലാണ്. തമോ ഗുണത്തിൽ അവര് ആ ഭൂതപ്രേത പിശാചുകൾ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ആരാണ്? ഇതൊക്കെ മനുഷ്യന്മാരായി ഇരുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷെ അവര് മരിക്കുമ്പോൾ, അതായത് ഈ സ്ഥൂലമായ ശരീരം ത്യാഗം ചെയ്യുമ്പോൾ അവർക്ക് എന്താണ്? അവർക്ക് വീണ്ടും അടുത്ത യോനി കിട്ടിയിട്ടില്ല. അപ്പൊ ആ വൃക്ഷങ്ങളിലും അവിടെയും ഇവിടെയൊക്കെ അതിനൊക്കെ ആശ്രയിച്ചായിരിക്കും ആ പ്രേത പിശാചുകളൊക്കെ ഇരിക്കുന്നത്. പക്ഷെ അത് നമ്മൾ വിചാരിച്ച് അതിനെ തന്നെ ഒരു ദൈവമായി കണക്കാക്കിക്കൊണ്ട് ആരാധിക്കുന്ന ആൾക്കാരാണ് തമോ ഗുണത്തിൽ ഉള്ള ആൾക്കാർ. അപ്പൊ അവരുടെ വിശ്വാസം ആ വഴിക്കാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഇതില് ഈ മൂന്നും നമ്മളിപ്പോ മനസ്സിലാക്കി. എന്താണ്? ഇവിടെ സാത്വികരെന്താണ്? ദേവന്മാരെ, രാജസിക ഗുണത്തിലുള്ളവര് മനുഷ്യന്മാരെ, പ്രതാപിയായ മനുഷ്യന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ള
ഭൂതപ്രേത പിശാചുകളെ. പക്ഷെ ഇവിടെ കൃഷ്ണന്റെ ആരാധന പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണ്? കാരണം എന്ന് വെച്ചാൽ ആധ്യാത്മികമായ ശുദ്ധ സാത്വിക ഉള്ളവർക്ക് മാത്രമാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കാൻ കഴിയുക. സത്വം വിശുദ്ധം വാസുദേവ ശബ്ദിതം എന്ന് പറയും. അതായത് എന്താണ് ഭാഗവതത്തിൽ പറയുന്ന വാക്കാണിത്. സത്വം വിശുദ്ധം വാസുദേവ ശബ്ദിതം. എന്താന്ന് വെച്ചാല് വിശുദ്ധ സത്വ അവസ്ഥയിലുള്ളവർക്ക് മാത്രമേ ശ്രീകൃഷ്ണ ഭഗവാനെ വാസുദേവനെ ആരാധിക്കാൻ കഴിയുള്ളൂ. കാരണം നമ്മൾ 3 ഗുണത്തിൽ നിന്നും മുകളിലേക്ക്, അതായത് കേറണം. അതാണ് അതീന്ദ്രിയാവസ്ഥ. ആ 3 ഗുണത്തിലും മുകളിൽ ഉണ്ടാവുമ്പോൾ മാത്രമാണ് നമുക്ക് ആ കൃഷ്ണനെ ആരാധിക്കാനുള്ള ആ ഒരു പ്രാപ്തി നമുക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് അതിവിടെ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ എന്താ കാണിക്കുന്നത്? നമ്മൾ കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിൻ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വിഡ്ഢികളാണ് അസുരന്മാര്. അപ്പൊ അസുരന്മാരെ കുറിച്ച് പറയാണ്. അവര് തമോ ഗുണത്തിലാണ്. അപ്പൊ എന്താ അവർ ചെയ്യുന്നത്? അവര് ഈ കാമം, നമ്മൾ പറഞ്ഞു എപ്പോഴും എല്ലാത്തിനും ആസുര സ്വഭാവത്തിന് കാരണം എന്താണ്? ഈ കാമത്തിൽ നിന്നാണ്. അപ്പൊ അവരുടെ ആഗ്രഹമാണ്, അടക്കാനാവാത്ത ആഗ്രഹം മൂലം അവരെന്ത് ചെയ്യുന്നു? അടക്കാനാവാത്ത ആഗ്രഹം മൂലം അവരെന്ത് ചെയ്യുന്നു? ഈ അഹംഭാവം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും, അതായത് നമ്മുടെ ശരീരം, നമ്മുടെ സ്വന്തം ശരീരം എന്താണ്? ഭഗവാൻ നൽകിയതാണ്. അത് നശിപ്പിക്കാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. അതിനെയും പിന്നെ എന്താ? ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും, എന്താണ്? ഉള്ളിൽ എന്തുണ്ട്? ഭഗവാൻ ഉണ്ട് അല്ലെ? പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഉണ്ട്. പക്ഷെ അതിനെ പോലും ദ്രോഹിച്ചുകൊണ്ടാണ്, അതിനെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത, അതാണല്ലോ അർജുനൻ ചോദിച്ച ചോദ്യം. ശാസ്ത്രങ്ങൾ പറയാത്ത കാര്യങ്ങൾ, ശാസ്ത്രം എന്താണോ പറയുന്നത് അതൊന്നും അവർ കണക്കാക്കില്ല. ശാസ്ത്രം നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ്സുകൾ. ആര് പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യാൻ? ഭഗവാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നമുക്ക് ഇത്രയൊന്നും കഠിന തപസ് കലിയുഗത്തില് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ ഈ കഠിന തപസ്സുകൾ ഇതൊക്കെ ഒന്നും ആവശ്യമില്ല കലിയുഗത്തില്. ഇങ്ങനെ ഇപ്പൊ ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? നമ്മള് തല മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഇങ്ങനെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? അതായത് നമ്മൾ ഭഗവാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഏത് ശാസ്ത്രത്തിലും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവര് തന്നിഷ്ടം പോലെ, തനിക്ക് തോന്നുന്ന പോലെ ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ്സുകൾ അനുഷ്ഠിച്ച് വിഡ്ഢികളാണ് അവര്. അസുരന്മാരെന്താണ്? വിഡ്ഢികളാണ്. ഈ രീതിയിൽ ഇപ്പൊ ആരെങ്കിലൊക്കെ ചെയ്യുന്നത് അസുരവർഗത്തിൽ പെടും. കാരണം ഇപ്പൊ നമുക്കറിയാം, അപ്പൊ പണ്ട് കാലത്ത് എന്താന്ന് വെച്ചാൽ ആരാണ്? നമ്മുടെ ഹിരണ്യകശിപു. സത്യുഗത്തിലൊക്കെ ഹിരണ്യകശിപു എന്താ ചെയ്തത്? ഹിരണ്യകശിപു അതുപോലെ തന്നെ ഒരുപാട് തപസ്, ശരീരം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കൊണ്ടാണ്, അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് തപസ് അനുഷ്ഠിച്ചത്. എന്തുകൊണ്ടാ? അതെന്താന്ന് വെച്ചാല് ഹിരണ്യകശിപുവിന് എന്താണ്? ആ അനശ്വരത വേണം. എന്തിനാ? ആ ബ്രഹ്മാവിനെ തൃപ്തിപ്പെടുത്താൻ നോക്കി. എനിക്ക് അനശ്വരത വേണം, എനിക്ക് ആ ശാശ്വതമായ ആ പദവി വേണം, അത് നശിക്കാൻ പാടില്ല, ഞാൻ അങ്ങനെയുള്ള അമരത്വം വേണം എന്നൊക്കെയാണ് ബ്രഹ്മാവിനോട് ചോദിച്ചത്. പക്ഷെ ബ്രഹ്മാവിന് പോലും അമരത്വം കൊടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ബ്രഹ്മാവ് ആരാണ്? ബ്രഹ്മാവ് നമുക്കറിയാം, ഈ 14 ലോകത്തിലെ ഉന്നത ലോകം ബ്രഹ്മാവിന്റെ ആണ്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? നമ്മള് ബ്രഹ്മാവിനെ തപസ്സനുഷ്ഠിച്ച് ബ്രഹ്മാവിനെ തൃപ്തിപ്പെടുത്താൻ നോക്കി ആര്? നമ്മുടെ ഹിരണ്യകശിപു. അപ്പൊ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവിനോട് എന്ത് ചോദിച്ചു? എനിക്ക് അമരത്വം വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഹിരണ്യകശിപുവിനോട് ബ്രഹ്മാവ് പറയാ, എനിക്ക് പോലും ഇല്ല അമരത്വം. കാരണം നമുക്കറിയാം, ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോർജുന, ആ ബ്രഹ്മലോകം തൊട്ട് താഴെയുള്ള പാതാളം ലോകം വരെ എന്താണ്? എല്ലാം നശിക്കുന്ന ഒന്നാണ്. പ്രളയ സമയത്ത് എല്ലാം നശിക്കും. പക്ഷെ അപ്പോ ബ്രഹ്മാവ് എങ്ങനെ കൊടുക്കാൻ പറ്റും അമരത്വം? അതാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഈ അസുരന്മാർക്ക് അത്രയേ ഉള്ളൂ. അത് അവർക്ക് എന്താണ്? ആ വിഡ്ഢികളാണ് അവര്, ഈ അസുരന്മാർ. അപ്പൊ അവർക്കൊന്നും ചിന്തിക്കുന്നില്ല. ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അതൊന്നും അവർക്ക് ആവശ്യമില്ല. പക്ഷെ അവർ ഈ തപസ്സൊക്കെ അനുഷ്ഠിച്ച ആർക്കും ഉപയോഗം? അവർക്ക് പോലും ഇല്ല. ഉള്ളിലുള്ള പരമാത്മാവിനെ പോലും അവര് മാനിക്കുന്നില്ല എന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആഹാരസത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മള് വിശ്വാസം, ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. അപ്പൊ ഇത് ഭഗവാൻ ഇപ്പൊ മനസ്സിലാക്കി തരും. ആഹാരത്തിൽ എങ്ങനെയാണ് ഓരോരുത്തരുടെ വിശ്വാസം, യജ്ഞത്തിൽ എങ്ങനെയാണ് ഓരോരുത്തരുടെ വിശ്വാസം, പിന്നെ ദാനത്തിൽ എങ്ങനെയാ, തപസ്സിൽ എങ്ങനെയാണ് ഓരോരുത്തരുടെ വിശ്വാസം എന്ന് നമുക്കിപ്പോ മനസ്സിലാക്കാം. അപ്പൊ
ആഹാര, തപസ്, യജ്ഞ ഇതിലൊക്കെ എങ്ങനെയാണ്? അപ്പൊ മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. ഇപ്പൊ നമ്മൾ പറയില്ലേ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടല്ലേ? ഒരേ വീട്ടിൽ തന്നെ 4-5 പേരുണ്ടെങ്കിലും 5 പേർക്ക് 5 രീതിയിലായിരിക്കും ഭക്ഷണ രീതികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ എന്തുകൊണ്ടാണത്? അവരവരുടെ വിശ്വാസം എങ്ങനെയാണോ 3 ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും ഇഷ്ടങ്ങൾ. അപ്പൊ അതാ പറയുന്നത്, ഭക്ഷണ രീതിയിൽ പോലും നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. അതാണ്. അപ്പൊ അതേപോലെ യജ്ഞങ്ങളായിക്കോട്ടെ, തപസ്സായിക്കോട്ടെ, ദാനമായിക്കോട്ടെ, ഒരു ഗൃഹസ്ഥാശ്രമത്തിൽ ഇരിക്കുന്ന ആർക്കും തന്നെ യജ്ഞമാവട്ടെ, ദാനമാവട്ടെ, തപസ്സൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവങ്ങളാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്തേ മതിയാവുള്ളൂ. അപ്പൊ എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ പോവാണ് അർജുനനോട് എങ്ങനെയാണ് ആഹാരം. ഇപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ് നോക്കാം. ആഹാരം 3 ഗുണത്തിൽ എങ്ങനെയാണ്? സത്വത്തിൽ എങ്ങനെ, തമോ ഗുണത്തിൽ എങ്ങനെ, രജോ ഗുണത്തിൽ. 3 ഗുണത്തിലെ ആഹാരത്തെ കുറിച്ചാണ് ഇപ്പോ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം. ആയുസ്സത്വബലാരോഗ്യ സുഖപ്രീതി വിവർധനാഹാരസ്യ സിഗ്ന സ്ഥിര ഹൃദയ ആഹാര സാത്വിക പ്രിയാഹ. ദീർഘ ആയുസ്. ആഹാരം ഇപ്പൊ നോക്കൂ, സത്വഗുണത്തിലാണ് പറയുന്നത്. എന്തൊക്കെയായിരിക്കും സത്വഗുണത്തിലെ ആഹാരത്തിൻ്റെത്? ദീർഘ ആയുസ്, നിലനിൽപ്പിന് തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടപ്പെടുന്നത്. എന്തൊക്കെയായിരുന്നു? ഫസ്റ്റ് പറഞ്ഞു നമ്മൾ ദീർഘായുസ് നൽകുന്നത്. ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ് അതിന്റെ പിന്നിലെ ഉദ്ദേശം? എന്താണ്? നമുക്ക് ആയുരാരോഗ്യ വർധനം, അല്ലെ? ആയു വേണം, ആരോഗ്യവർദ്ധനം, ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അതിനാണ്. അപ്പൊ ദീർഘായുസ് ഏതിലാണ്? സത്വഗുണത്തിൽ നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അത് നമുക്ക് ദീർഘായുസ് നൽകും. പിന്നെ എന്താണ്? ശുദ്ധീകരിക്കുന്നു. സത്വഗുണത്തിൽ ആഹാരം എപ്പോഴും നമ്മളെ ശുദ്ധീകരിക്കും. എങ്ങനെയാണ്? അതായത് നമുക്ക് എന്താ പറയാ, മനസ്സിനെ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ, നമ്മുടെ ബുദ്ധിയൊക്കെ നിയന്ത്രിക്കുന്നതാണ് സത്വഗുണത്തിലെ ആഹാരം. പിന്നെ ബലം, നമുക്ക് സ്ട്രെങ്ത് കിട്ടും. പിന്നെ സന്തുഷ്ടി, സംതൃപ്തി, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴത്തെ സംതൃപ്തി ഉണ്ടായിരിക്കും, സന്തുഷ്ടി. പിന്നെ എന്താണ്? സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ മോഡറേറ്റ് ഫാറ്റ് എന്ന് നമ്മൾ പറയും. അതായത് മിതമായ കൊഴുപ്പ്. ഏതാണ് മിതമായ കൊഴുപ്പ്? നെയ്യാണ്. നെയ്യിനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. അപ്പൊ നെയ്യൊക്കെ സാത്വിക ഗുണത്തിൽ വരുന്ന സംഭവമാണ്. നെയ്യ് മിതമായി ഉപയോഗിക്കുമ്പോൾ യാതൊരു കുഴപ്പമില്ല, നമ്മുടെ ശരീരത്തിന് അത് നല്ലതേ ചെയ്യുള്ളൂ. അപ്പൊ അത് മിതമായ കൊഴുപ്പാണ്. അതാണ് പറഞ്ഞത് സ്നിഗ്ധം എന്ന് പറഞ്ഞ മിതമായ കൊഴുപ്പ്. അത് നെയ്യിനെ മോഡറേറ്റ് ഫാറ്റ് എന്ന് നമ്മൾ പറയും. ഇത് ആസ്വാദ്യകരവുമാണ്. ഈ സത്വഗുണത്തിലെ നമ്മുടെ ഭക്ഷണം എന്താണ്? അത് ആസ്വാദ്യകരവുമാണ്. അപ്പൊ ഇതൊക്കെയാണ് സത്വഗുണത്തിലെ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ആഹാരം. അതിങ്ങനെ ആയിരിക്കും. അപ്പൊ എന്താണ് സത്വഗുണത്തിലെ ആഹാരത്തിന്റെ കാര്യമാണ് പറയുന്നത്. സത്വഗുണത്തിലെ ആഹാരം, അപ്പൊ നമ്മൾ ഭഗവാന് ഭോഗ വെക്കുക, അതായത് പ്രസാദം നമ്മൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു 3 കാര്യങ്ങൾ പറഞ്ഞു. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, ഭഗവത് സേവനം ചെയ്യുക, പ്രസാദം സ്വീകരിക്കുക. അപ്പൊ പ്രസാദം സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ഭക്ഷണം എന്താ പറയാ, പാകം ചെയ്ത് നമ്മൾ ഭഗവാന് സമർപ്പിക്കണം. സമർപ്പിക്കുമ്പോൾ ഈ രീതിയിലാണ് നമ്മൾ സമർപ്പിക്കുക. എങ്ങനെയാണ്? ഉള്ളിയോ വെളുത്തുള്ളിയോ ഒന്നുമില്ലാത്ത ഭക്ഷണമാണ് നമ്മൾ ഭഗവാന് നിവേദ്യമായിട്ട് കൊടുക്കുന്നത്. ഭഗവാന് ഉള്ളിയും വെളുത്തുള്ളിയും ഇല്ലാത്ത കാരണം എന്താന്ന് വെച്ചാൽ അത് തമോ ഗുണത്തിലും രജോ ഗുണത്തിലും വരുന്ന സംഭവങ്ങളാണ് ഉള്ളിയും വെളുത്തുള്ളിയും. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് ഭഗവാന്റെ മുന്നിൽ വെക്കുമ്പോൾ അത് വെച്ച് എന്താണ്? ഒരു തുളസി ഇല വെച്ച് മന്ത്രങ്ങൾ ഉച്ചരിച്ച് നമ്മൾ ഭഗവാന്റെ മുന്നിൽ വെക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞ് നമ്മളത് സ്വീകരിക്കുന്നു. അത് അപ്പൊ പ്രസാദമായി. അപ്പൊ പ്രസാദത്തിന് നമ്മൾ പറയില്ലേ, വി ആർ വാട്ട് വി ഈറ്റ് എന്ന് നമ്മൾ പറയും. നമ്മൾ എന്താണോ അതെന്താണ് നമ്മുടെ ഭക്ഷണ രീതിയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിക്കും നമ്മുടെ സ്വഭാവത്തെ സ്വാധീനിക്കാനുള്ള കഴിവ് ഭക്ഷണത്തിനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം വളരെ കെയർഫുൾ ആയിട്ട് കഴിക്കണം. സത്വഗുണത്തിലുണ്ടോ അതോ തമോ ഗുണത്തിലാണോ അതോ രജോ ഗുണത്തിലാണോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പൊ ഇസ്കോൻ അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഈ രീതിയിലാണ് ഭഗവാനെ എന്താ പറയാ അത് നിവേദ്യം സമർപ്പിക്കുന്നത്. ഈ രീതിയിലാണ്. എന്നിട്ട് അത് ഭക്തജനങ്ങൾക്കെല്ലാം ഈ പ്രസാദമാണ് ഭഗവാന്റെ കൊടുക്കുന്നത്. ഇതാണ് പ്രസാദത്തിന്റെ മഹിമ പറയുന്നതാണ്. അപ്പൊ അതാണ് ഇപ്പൊ നമുക്ക് പ്രസാദം ഭഗവാൻ എന്താ പറയാ 9-ാം അധ്യായത്തില് ശ്ലോകത്തിൽ 26-ാം ശ്ലോകത്തിൽ പറയുന്നു അല്ലെ, പത്രം പുഷ്പം ഫലം തോയം. എങ്ങനെ കൊടുക്കണം ഭഗവാനെ? ഭഗവാൻ ഒന്നുമില്ലെങ്കിലും ഒരു എന്താ പറയാ ഇത്തിരി വെള്ളമെങ്കിലും ഭഗവാന് കൊടുക്കാൻ. പക്ഷെ നമുക്ക് സ്നേഹം ഉണ്ടായിരിക്കണം, അവിടെ ഭക്തി ഉണ്ടായിരിക്കണം. ഭഗവാൻ അത് സ്വീകരിക്കുന്നു. നമുക്ക് വിഷമിക്കാനേ ഇല്ല. ഭഗവാൻ എങ്ങനെ കൊടുത്താലും പക്ഷെ അവിടെ ഭക്തി സ്നേഹം ഉണ്ടായിരിക്കണം. ഭഗവാൻ സ്വീകരിക്കും. എന്ത് കൊടുക്കുന്നു അല്ല, എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതാണ് അവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന കാര്യം. ഇപ്പൊ നമുക്കറിയാം. പിന്നെ 9.27 9-ാം അധ്യായത്തിൽ 27-ാം ശ്ലോകത്തിൽ ഭഗവാൻ എന്ത് പറയുന്നു? യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് തപസ്യസി കൗന്തെയ തത് കുരുഷ്വ മദർപ്പണം. ഭഗവാൻ പറയുന്നു, നീ എന്ത് കഴിക്കുന്നുവോ, നീ എന്ത് നിവേദിക്കുന്നുവോ, നീ എന്ത് ചെയ്യുന്നു, ഓഫർ ചെയ്യുന്നു, ഭഗവാനെ സമർപ്പിക്കുന്നുവോ എല്ലാം ഭഗവാൻ എന്ത് പറയുന്നു?
ഏത് തപശ്ചര്യ അനുഷ്ഠിക്കുന്നു എല്ലാം എനിക്ക് വേണ്ടി ചെയ്യേ. ഭഗവാൻ പറയുന്നുണ്ട് എന്ത് ചെയ്യുമ്പോഴും ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യണം. അപ്പൊ എന്താണത്? അതെല്ലാം ഭഗവാൻ സ്വീകരിച്ച് അതിൽ നിന്ന് ആ പാപത്തെ ഭഗവാൻ ഇല്ലാതാക്കുന്നു. നമുക്ക് 3-ാം അധ്യായത്തിൽ 13-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നല്ലേ, ആ യജ്ഞശിഷ്ട ശിനസ്സന്തോ. ഭഗവാൻ പറയുന്നു എന്തുകൊണ്ടാണ്? എന്റെ ഭക്തന്മാർ എപ്പോഴും അവര് ഈ പ്രസാദമാണ് കഴിക്കുന്നത്. അതുകൊണ്ട് എന്താണ്? ഭക്തന്മാർക്ക് ഒരിക്കലും പാപമേൽക്കില്ല. കാരണം അവര് പാപം മുക്തരായി തീരും. അതിലെ പാപമെല്ലാം ഭഗവാൻ സ്വീകരിക്കുകയാണ്, ഭഗവാൻ എടുക്കുകയാണ് അതിൽ നിന്ന് പാപം. അതുകൊണ്ടാണ് ഭഗവാന് കൊടുക്കണം എന്ന് പറയുന്നത്. അതിൽ പാപമൊക്കെ ഭഗവാൻ എടുക്കും. നമുക്കറിയാം. അപ്പോ നമ്മുടെ അടുക്കളയിൽ നമ്മൾ പാചകം ചെയ്യുമ്പോൾ ആ ഭക്ഷ്യ സാധനം എവിടുന്നാ വരുന്നത്? അത് കൃഷി സ്ഥലത്ത് നിന്ന്, ഹോൾസെയിൽ മാർക്കറ്റ്, അവിടുന്ന് റീറ്റെയിൽ മാർക്കറ്റ്, അവിടുന്ന് നമ്മുടെ അടുക്കളയിലേക്ക് വരുന്നു. അപ്പോ ഒരുപാട് പാപത്തെ അത് ശേഖരിച്ചു വെക്കുന്നു. ആ പാപം ഇല്ലാതാക്കണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ. നമുക്ക് വേറൊരു രക്ഷയില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത് ഭഗവാന് നിവേദ്യമായി കൊടുക്കുമ്പോൾ ആ കോൺഷ്യസ്നെസ്, നമ്മൾ പറഞ്ഞില്ലേ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ നമുക്ക് ആ അവബോധം ശുദ്ധമായിരിക്കണം. അത് കാരണം നമുക്ക് മനസ്സിലുണ്ടായിരിക്കണം ഭഗവാന് കൊടുക്കാനാണെന്ന്. അപ്പൊ ആ രീതിയിൽ ഭഗവാൻ പാപം എടുത്ത് നമുക്കതിനെ ആ പാപമുക്തമായ പ്രസാദ രൂപത്തിൽ നമുക്ക് തരും. പ്രസാദം എന്താണ്? കരുണയുണ്ട്. ഭഗവാന്റെ കാരുണ്യമാണ് പ്രസാദം. അപ്പൊ അങ്ങനെ കഴിക്കുമ്പോ എന്താണ്? നമുക്ക് പാപമേൽക്കില്ല. ഭഗവാൻ പറയുന്നു അല്ലാതെ നമ്മൾ ഭക്ഷണം നമുക്ക് വേണ്ടി പാകം ചെയ്യുമ്പോ എന്താണത്? ഭുഞ്ചതേ തേ ത്വകം പാപം ആ പചന്തിയെ ആത്മകാരണാത്. ആരാണോ സ്വന്തത്തിന് വേണ്ടിയിട്ട് എനിക്ക് കഴിക്കണം എന്ന് പാകം ചെയ്യുന്നു, അവര് പാപമല്ലാതെ മറ്റൊന്നും ഭുജിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. സ്വയം ഭഗവാനാണ് പറയുന്നത്. അപ്പൊ ഇത് പ്രസാദത്തിന്റെ മഹിമ. അപ്പൊ നമുക്ക് കുചേലനെ അറിയാം. കുചേലന്റെ കഥ കേട്ടു. അപ്പൊ കുചേലൻ എന്താ കൊടുത്തേ ഭഗവാൻ? എന്തെങ്കിലും വിലപ്പെട്ടതോ അങ്ങനെയൊന്നുമില്ലല്ലോ കൊടുത്തേ. എന്താ കൊടുത്തേ? ഒരിത്തിരി ആവില്ല അല്ലെ? അതും എങ്ങനെയാണ് കൊണ്ടുപോയത്? ഒട്ടും ഉണ്ടായിരുന്നില്ല. ആ കടം വാങ്ങി കൊണ്ടുപോയ ഒരിത്തിരി അവിലാണ് ഭഗവാൻ സ്വീകരിച്ചത്. ഭഗവാൻ അതിന്റെ ഭാവമാണ് കണ്ടത്. അതേപോലെ വിതുരന്റെ പത്നിക്ക് ഭഗവാനോട് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ ആ മതി മറന്ന് ഭഗവാനെ കണ്ട ആ സന്തോഷത്തിൽ ഒന്നും എങ്ങനെ ചെയ്യണം, എന്ത് കൊടുക്കണം എന്ന് അറിയുന്നില്ല. അപ്പൊ പഴമൊക്കെ ഇങ്ങനെ തൊലിച്ച്, എന്താണ് പഴത്തൊലി അവിടെ ഇട്ട്, പഴത്തൊലിയാണ് ഭഗവാന് കൊടുക്കുന്നത്. പഴം വലിച്ചെറിഞ്ഞ് പഴത്തൊലിയാണ് കൊടുക്കുന്നത്. പക്ഷെ ഭഗവാൻ അത് സ്വീകരിക്കുന്നു. കാരണം എന്താണ്? അതിന്റെ പിന്നിൽ സ്നേഹമുണ്ട്, ഭക്തിയുണ്ട്. അപ്പൊ ഭഗവാൻ ഒന്നും വിചാരിച്ചില്ല, എന്താണ് തരുന്നൊന്നും ചിന്തിച്ചില്ല. പിന്നീടാണ് വിതുരൻ വന്ന് കാണുകയാണ് ഭഗവാൻ ഭഗവാന് കൊടുക്കാണ് ഭാര്യ, വിതുരന്റെ ഭാര്യ എല്ലാം പഴത്തൊലിയാണ് ഭഗവാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആ സ്നേഹമാണ് ഭഗവാൻ നോക്കുന്നത്. അതേപോലെ ശ്രീരാമൻ വന്നു. ശ്രീരാമൻ ശബരി എന്താ കൊടുത്തേ? ഓരോ ഇലന്തപ്പഴം, എന്താ പറയാതെ ബേരെന്ന് പറയും. അപ്പൊ അത് കൊടുക്കുമ്പോ എന്താണ് ശബരി ചെയ്തേ? ഓരോന്നും കടിച്ചു നോക്കി അത് മധുരമുണ്ടോ എന്നും പറഞ്ഞ് ഭഗവാന് കൊടുത്തത്. ഭഗവാൻ എന്താ അങ്ങനെയൊക്കെ ചിന്തിച്ചോ? ഭഗവാൻ അത് സ്വീകരിച്ചു. കാരണം ഭഗവാൻ നീ എങ്ങനെ തരുന്നു അത് മാത്രമേ നോക്കുന്നുള്ളൂ, എന്ത് തരുന്നു നോക്കില്ല. അതിന്റെ ഭാവമാണ് ഭഗവാൻ സ്വീകരിക്കുക. അപ്പോ വിതുരനായിക്കോട്ടെ, കുചേലന്റെ ഭാര്യ ആയിക്കോട്ടെ, ശബരി ആയിക്കോട്ടെ, ഗജേന്ദ്രൻ എന്ത് കൊടുത്തു ഭഗവാന്? ഗജേന്ദ്രൻ എന്ത് കൊടുക്കാൻ പറ്റി? ഗജേന്ദ്രൻ എന്ത് കൊടുത്തു? പ്രേമത്തോടെ, സ്നേഹത്തോടെ, ഭഗവാന്റെ ഭക്തിയോടെ ഒരു താമരപ്പൂ ഭഗവാന് കാണിച്ചു കൊടുത്തു. ഭഗവാൻ അതും സ്വീകരിച്ചു, മോക്ഷം കൊടുത്തു. അപ്പൊ ഇങ്ങനെയാണ് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ നമുക്ക് വളരെ എളുപ്പമാണ്. പക്ഷെ നമ്മുടെ ആഹാര രീതി ആ രീതിയിലായിരിക്കണം. ഇപ്പോ സത്വഗുണത്തിലെ ആഹാരം നമ്മൾ മനസ്സിലാക്കി. ഇനിയിപ്പോ രജോ ഗുണത്തിലെ ആഹാരം എങ്ങനെയായിരിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. രജോ ഗുണത്തിലെ ആഹാരം എന്താണ്? രജോ ഗുണക്കാരിൽ, അതായത് ആരാണോ രജോ ഗുണത്തിലുള്ളത് അവർക്ക് ഈ രീതിയിലുള്ള ആഹാരമാണ് ഇഷ്ടപ്പെടുന്നത്. ഏതാണ്? കയ്പുണ്ടായിരിക്കും, പുളിപ്പ്, ഉപ്പ്, രസം, കടുത്ത ചൂട്, എരിവ്, പിന്നെ വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിയൊരുക്കുകയാണ്. അപ്പൊ നമുക്ക് ഒന്ന് മനസ്സിലാക്കണം, നമ്മൾ എന്തിനാണ് ഭക്ഷണം കഴിക്കുന്നത്? നമ്മൾ ആഹാരം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിനെ ശുദ്ധീകരിക്കണം, നമ്മൾക്ക് ദീർഘായുസ് നൽകണം, നമുക്ക് ആരോഗ്യ, ബലം എല്ലാം നൽകണം. അതിനാണ് നമ്മൾ കഴിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ രീതിയിലാണ് ആഹാരം കഴിക്കുന്നതെങ്കിൽ അത് നമുക്ക് എന്താ തരുന്നത്? രോഗങ്ങളായിരിക്കും തരുന്നത്, അല്ലെങ്കിൽ ദുഃഖങ്ങളായിരിക്കും. കാരണം എന്താന്ന് വെച്ചാല് ഈ രീതിയിലുള്ള, ഈ ഗുണത്തിലുള്ള ആഹാരം നമ്മൾ സ്വീകരിക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിലെ ആ കാമക്രോധത്തെ ഉണർത്തും. കാമത്തെയും ക്രോധത്തെയും അത് ഉണർത്തിയെടുക്കും. അപ്പൊ എന്താണ് സംഭവിക്കുക? അപ്പൊ നമുക്ക് ആ സ്വഭാവങ്ങൾ, നമുക്കറിയാം എല്ലാ തെറ്റുകൾക്കും സംഭവിക്കുന്ന എന്താണ്? കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ. അപ്പൊ ഈ രജോ ഗുണം എവിടുന്ന വരുന്നത്? കാമത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നും. പക്ഷെ അതിന് കാരണം എന്താണ്? നമ്മുടെ ആഹാര രീതി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് കഴിക്കുന്നു അത് വളരെ ശ്രദ്ധയോടെ കഴിക്കണം. അപ്പൊ ഒരുപാട് ചൂട്, ഒരുപാട് ഉപ്പ്, അല്ലെ? ചിലർക്കൊക്കെ ഉപ്പ് എത്ര ഉണ്ടെങ്കിലും ഭക്ഷണ കാര്യങ്ങളിലും മതി വരില്ല. അപ്പൊ അതിങ്ങനെ ഒരുപാട് പുളി, ഒരുപാട് കയപ്പ്, ഇതൊന്നും തന്നെ മിതമായിട്ട്, എല്ലാം മിതമായി ഉപയോഗിക്കണം. ഒന്നും തന്നെ കൂടുതൽ ആകാൻ പാടില്ല. ഇത് രജോ ഗുണത്തിന്റെ ലക്ഷണമാണ് ഭഗവാൻ പറയുന്നത്. ഇപ്പോ നമ്മുടെ ഇന്ത്യയിൽ ഇല്ല, പക്ഷെ പുറം നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള, അതായത് നമ്മുടെ എന്താ പറയാ, ഫോറിൻ കൺട്രീസിലൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ഫെസ്റ്റിവൽസ് ഉണ്ട്, ഉത്സവം തന്നെയുണ്ട്. അതായത് ഇങ്ങനെ മുളക് കഴിക്കുന്ന ഉത്സവം തന്നെയാണ് അവിടെ. അപ്പോ ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാം. ഇത് എത്രത്തോളം രജോ ഗുണത്തിലാണ് ആ ആൾക്കാരൊക്കെ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇനി
തമോ ഗുണത്തിലുള്ള ആഹാരത്തിന്റെ കാര്യമാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്താണ്? യാതയാമം ഗതരസം പൂതി പരുഷിതം ചയത് ഉച്ഛിഷ്ടം അപി ചാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തു. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്ത് സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾക്ക് ഇഷ്ടപ്പെടുന്നത്. അതായത് സാധാരണയായിട്ട് പറയുന്നത് എന്താണ്? നമ്മളെപ്പോഴും എങ്ങനെയാണ് ഭക്ഷണം, ശാസ്ത്രങ്ങൾ പറയുന്നത് എന്താണ്? ഭക്ഷണം നമ്മൾ പാചകം ചെയ്ത് കഴിഞ്ഞാൽ 3 മണിക്കൂറിനുള്ളിൽ നമ്മളത് സ്വീകരിച്ചിരിക്കണം, കഴിച്ചിരിക്കണം. അല്ലാതെ എന്താണ് ആ ഭക്ഷണത്തില് നമുക്ക് കാണാൻ പറ്റില്ല. ചിലപ്പോൾ സൂക്ഷ്മമായ ബാക്ടീരിയ, വൈറസ് ഒക്കെ ഉണ്ട്, സൂക്ഷ്മാണുക്കൾ അതിലുണ്ടായിരിക്കും. നമുക്കത് കാണാൻ പറ്റില്ല. അത് ചിലപ്പോൾ അത് ദുർഗന്ധം ഉണ്ടായിരിക്കും, പക്ഷെ ചിലപ്പോൾ അത് നമുക്ക് മനസ്സിലാവില്ല. അത് അതിന്റെ അതായത് അത് എന്താ പറയാ, വിഷാംശം ഉണ്ടായിരിക്കും, അതായത് പോയിസൺ ഉണ്ടായിരിക്കും അതിൽ, നമുക്കത് മനസ്സിലാകില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്. പക്ഷെ ഇന്നിപ്പോ നമ്മൾ തിരക്കിട്ട ജീവിതം, ബിസി ലൈഫിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാം. പക്ഷെ ഭഗവാൻ ശാസ്ത്രത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, 3 മണിക്കൂറിന് മുമ്പ് കഴിച്ചിരിക്കണം നമ്മൾ. അത് കഴിഞ്ഞാൽ എന്താണ്? അതിൽ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളാണ് അതിൽ വരുന്നത്. അപ്പൊ ആ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ എന്താണ്? അത് നമുക്ക് ആരോഗ്യം നൽകില്ല, അത് നമുക്ക് അസുഖം വരുത്തുള്ളൂ, നമുക്ക് ദുഃഖം തരും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ തമോ ഗുണത്തിലുള്ള ആൾക്കാർക്ക് എന്താണ്? അതൊന്നും അവർ കാര്യമാക്കില്ല. പക്ഷെ അവർക്ക് ഇങ്ങനെയുള്ള ഭക്ഷണം തന്നെ ഇഷ്ടപ്പെടും. എത്ര പഴയതായാലും അത് തന്നെ അവര് കഴിക്കാൻ ആഗ്രഹിക്കും എന്നാണ് പറയുന്നത് ഇവിടെ ഭഗവാൻ. അപ്പൊ ഇതൊക്കെയാണ് 3 ഗുണത്തിലുള്ള എന്താണ് ഒരു ആഹാര രീതി. ഇനിയിപ്പോ നമ്മൾ എന്ത് പറഞ്ഞു? യജ്ഞം. ആഹാരം കഴിഞ്ഞു, സത്വത്തില്, രജോ ഗുണത്തില്, തമോ ഗുണത്തിൽ ആഹാരം കഴിഞ്ഞു. ഇനിയിപ്പോ യജ്ഞം എങ്ങനെയാണ് 3 ഗുണത്തിൽ ഉണ്ടാവുക? അതാണിപ്പോ യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത്. അഫലാകാംക്ഷി യജ്ഞോ വിധിദിഷ്ടോയ യുജ്യതേ യഷ്ടവ്യമേവേതി മനഃ സമാധായ സ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദിശ്യമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരവും കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങൾ എന്താണ്? സാത്വിക യജ്ഞം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അത് ജപയജ്ഞത്തെ കുറിച്ചും പറയാം. നമ്മുടെ കലിയുഗത്തിലെ യജ്ഞം എന്താണ്? ഓരോ യുഗത്തിലെ ഓരോ യജ്ഞങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ കലിയുഗത്തിലെ യജ്ഞം എന്താണ്? കലിയുഗത്തിലെ യജ്ഞം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, നാമസങ്കീർത്തനമാണ് കലിയുഗ യജ്ഞം. അപ്പോ നമ്മൾ മനസ്സിലാക്കണം, ഇപ്പൊ നമുക്ക് ത്രേതായുഗത്തിലെ യജ്ഞമാണോ, അല്ലെങ്കിൽ എന്താ പറയുക, ദ്വാപര യുഗത്തിലെ യജ്ഞം അല്ലെങ്കിൽ സത്വയുഗത്തിലെ യജ്ഞം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് കലിയുഗത്തിൽ ഭഗവാൻ തന്നിട്ടുണ്ട് എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. അപ്പോ ഇവിടെ കാര്യങ്ങൾ എന്താ പറയുന്നത്? ഫലം ഉദ്ദേശിക്കാതെ. ഇപ്പൊ നമുക്കറിയാം, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ അത് വരും. പക്ഷെ മന്ത്രം ജപിക്കുമ്പോൾ എനിക്കൊന്നും ഫലം കിട്ടുന്നില്ലല്ലോ എന്ന് ആഗ്രഹിച്ച് ചെയ്യാൻ പാടില്ല. കലിയുഗ ധർമ്മമാണ്, നമ്മളത് ചെയ്യുക, അത്രമാത്രം. അതിന്റെ ഫലങ്ങളും ഭഗവാൻ നോക്കിക്കോളും. നമ്മളതൊന്നും പ്രതീക്ഷിക്കാതെ, യജ്ഞങ്ങളിൽ വെച്ച് ഫല ഉദ്ദേശമില്ലാതെ, എന്നും ഫലം ആഗ്രഹിക്കാതെ സശ്രദ്ധമായും ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം, ഇതൊക്കെ വേദവിധികളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ നമുക്കറിയാം അല്ലെ, കലിയുഗത്തിന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ പറയുന്നുണ്ട് ഭഗവത്ഗീത 25-ാം ശ്ലോകത്തില് 10-ാം അധ്യായത്തില്, യജ്ഞാനാം ജപയജ്ഞോസ്മി. ഭഗവത്ഗീത എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് റെഫറൻസ് കിട്ടും. ഭഗവത്ഗീതയില് യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് പറയുന്നു. ഭാഗവതം, ശ്രീമദ് ഭാഗവതം എടുക്കുമ്പോൾ നമുക്ക് അതിലെന്താണ്? 18,000 ശ്ലോകങ്ങളുണ്ട്. ഭാഗവതത്തിൽ എത്രയാണ്? 18,000 ശ്ലോകങ്ങളുണ്ട്. അതിലെന്താ പറയുന്നത്? അതിൽ കൃഷ്ണൻ പറയുന്നുണ്ട്, അവസാനത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം പരം. എന്താണ് പറയുന്നത്? കലിയുഗത്തിലെ നാമജപം മാത്രമാണ്, അത് മാത്രം ചെയ്ത് ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് മാത്രം തന്നെ, അല്ലെങ്കിൽ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ദുഃഖമെല്ലാം ഇല്ലാതാകുന്നു, നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാകുന്നു. അതേപോലെ ബൃഹത് നാരദീയ പുരാണത്തിൽ അവിടെയും പറയുന്നു, ഹരേർ നാമൈവ കേവലം കലോ നാസ്തൈവ ഗതിരന്യത എന്ന് പറയുന്നത് എന്താണ്? അതായത് ഹരിനാമമല്ലാതെ കലിയുഗത്തിൽ വേറെ ഒരു ഗതിയും ഇല്ല നമുക്ക് എന്നുള്ളത് 3 പ്രാവശ്യം ആവർത്തിച്ചു പറയുന്നു. നമ്മുടെ ശാസ്ത്രങ്ങൾ എന്തെങ്കിലും 3 പ്രാവശ്യം ആവർത്തിച്ചു പറയുന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്കേറെ സത്യമായിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. എന്ത് പറയുമ്പോഴും അതിന് നമ്മൾ വിശ്വാസം വേണം. അതാണല്ലോ ശ്രദ്ധ എന്ന് പറഞ്ഞ എന്താണ്? വിശ്വാസം. അപ്പൊ ആ ശ്രദ്ധ വേണം നമുക്ക്, ആ ശാസ്ത്രങ്ങളിലൊക്കെ ശ്രദ്ധ വേണം. അതാണ് അവിടെ പറയുന്നത്. അതേപോലെ ഇപ്പൊ നമുക്ക് പൂന്താനം അവരെന്താ എഴുതി? പൂന്താനം കവി എന്താ എഴുതി? നമുക്ക് ജ്ഞാനപാനം എഴുതി. അതിലെന്താ അവർ പറയുന്നത്? അവരും തിരുനാമം നാവിന്മേൽ എപ്പോഴും ഉണ്ടായിരിക്കണം, നരജന്മം
സഫലമാക്കിയിടുവാൻ. അത് അവരും പറയുന്നുണ്ട് അല്ലെ. അപ്പൊ നാമജപത്തിന്റെ മഹിമയെ കുറിച്ച് ആരാ പറയാത്തത്? ഭട്ടത്തിരിപ്പാട് എടുത്തു കഴിഞ്ഞാലും അവരും എന്താ പറയാ 92-ാം ദശകത്തിൽ അവരും പറയുന്നുണ്ട്. ആര്? നാരായണീയത്തിൽ അതും പറയുന്നുണ്ട്. ഗംഗാ ഗോപിചന്ദനം, എന്താ പറയാ, ഗീതാ ഗായത്രി ഗംഗാ ഗോപിചന്ദനം, തുളസി ശാലിഗ്രാമം ഹരിനാമം, ഇതൊക്കെയാണ്, ഇതിനെക്കുറിച്ചാണ് അവരും പറയുന്നത്. എന്താണ് ഈ എന്താ ശാലിഗ്രാമ പൂജാബി പരപുരുഷ തദൈകാദശി നാമവർണാഹ എന്ന് വെച്ചാല് ഗംഗ, ഗായത്രി മന്ത്രം, ഗീത, ഭഗവത്ഗീത, ഗോപീചന്ദനം, തുളസി, ശാലിഗ്രാമം, ഹരിനാമം കലിയുഗത്തിലെ മുക്തി മാർഗങ്ങളാണ്. കലിയുഗത്തിലെ എനിക്ക് ഈ 8 കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞു അല്ലെ, ഗംഗ, ഗായത്രി, ഗോപിചന്ദന, ഇങ്ങനെയുള്ള 8 കാര്യങ്ങൾ പറഞ്ഞു ഏകാദശി. അപ്പൊ ഈ 8 കാര്യങ്ങളിലും എനിക്ക് മനസ്സ് തരണേ കൃഷ്ണ എന്നാ പ്രാർത്ഥിക്കുന്ന ആ നാരായണീയത്തില്. എന്താ അതിന്റെ അർത്ഥം? അതായത് കലിയുഗത്തിലെ മുക്തി സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഹരി കൃഷ്ണ മന്ത്രമാണ് നമ്മൾ ജപിക്കണം. അതാണ് കലിയുഗ ധർമ്മമാണ് ഇത്. ഇതല്ലാതെ നമുക്ക് വേറൊന്നും കിട്ടില്ല. ഇനിയിപ്പൊ നമുക്ക് രാജസികമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ നമ്മള് യജ്ഞം എന്താണ്? യജ്ഞത്തിലെ സാത്വികം കഴിഞ്ഞു. ഇനിയിപ്പോ രാജസിക യജ്ഞം എങ്ങനെ ആയിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അഭിസന്ധായാതു ഫലം ദമ്പാർത്ഥമപി ചൈവയത് യുജ്യത്തെ ഭാരത ശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. വീണ്ടും പറയുന്നു ഇവിടെ ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞങ്ങൾ എന്താ? രാജസികമായ യജ്ഞങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതായത് നമ്മൾ ഈ ചില സമയത്ത് യജ്ഞങ്ങളൊക്കെ ചെയ്യും. എന്തുകൊണ്ട്? നമുക്ക് വേണ്ടിയിട്ടോ നമുക്ക് വിശ്വാസം ഉണ്ടായിട്ടല്ല, പക്ഷെ നമുക്ക് 4 ആൾക്കാരെ കാണിക്കാനായിട്ട്, എനിക്ക് ഇത്രയും കഴിവുണ്ട്, എനിക്ക് ഇത്രയും ഗ്രാൻഡ് ആയിട്ട് ഇത്രയും ഒരു നല്ല രീതിയിൽ ഒരു യജ്ഞങ്ങളൊക്കെ സംഘടിപ്പിക്കാനുള്ള ആ കഴിവ് എനിക്കുണ്ട് എന്നുള്ള ആ ഒരു ഇതിൽ ഏതെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രയോജനത്തിന് വേണ്ടി കാമ്യകർമ്മം, അതായത് ഈ യജ്ഞം ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളുടെ കുടുംബത്തില് ഐശ്വര്യങ്ങൾ വന്നു ചേരും, മക്കൾക്ക് പുരോഗതി ഉണ്ടായിരിക്കും, നിങ്ങളുടെ കുടുംബത്തിന് പുരോഗതി ഉണ്ടായിരിക്കും, ധനപ്രാപ്തിയാകും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അത് ചെയ്യുക. എന്തുകൊണ്ട്? നമുക്കത് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം ില്ല പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ എനിക്ക് കിട്ടും, എന്റെ മക്കൾക്കോ എന്റെ കുടുംബത്തിനോ ഐശ്വര്യങ്ങളോ സമ്പത്തോ ഒക്കെ വന്ന് ചേരും എന്നുള്ള രീതിയിൽ നമ്മൾ യജ്ഞം ചെയ്യാം. അതിൽ വിശ്വാസമൊന്നുമില്ല. എന്നിട്ട് എന്താണ്? ഗർവ് കാണിക്കാനായിട്ട്, മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ വലിയ ആളാണെന്ന് കാണിക്കാനായിട്ട് ഭൗതികമായ അഭിലാഷകൾ വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ചെയ്യുമ്പോൾ എന്താണ്? അത് രാജസിക യജ്ഞമാണ്. അതാണ് പറയുന്നത്. രാജസിക യജ്ഞത്തില് ഒരുപാട് ഭൗതിക അഭിലാഷങ്ങൾ ഉണ്ടായിരിക്കും, മറ്റുള്ളവർക്ക് പ്രദർശിപ്പിക്കാനായിട്ട് നമ്മൾ ചെയ്യും. അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസിക യജ്ഞം. അപ്പോ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യും, പക്ഷെ അത് പ്രതീക്ഷിക്കാൻ പാടില്ല. ഫലം പ്രതീക്ഷിക്കാതെ ചെയ്യുമ്പോൾ അത് സാത്വികമാണ്, പ്രതീക്ഷിച്ചു ചെയ്യുമ്പോൾ അതെന്താണ്? രാജസികമാണ്. ഇനി താമസിക യജ്ഞം എങ്ങനെയായിരിക്കും? താമസിക യജ്ഞത്തിൽ പറയുന്നു, വിധിഹീനം അസൃഷ്ടാനം മന്ത്രഹീനം അദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷത്തെ. ഇവിടെ പറയുന്നു താമസിക യജ്ഞം ചെയ്യുമ്പോൾ വേദോക്ത വിധികൾ അനുസരിക്കാതെ, വേദവിധികൾ എന്താണോ അത് അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്ര ഉച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലാണ്. അപ്പൊ തമോ ഗുണത്തിലെ യജ്ഞത്തിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്? വിധി പ്രകാരമായിരിക്കില്ല, അവിടെ പ്രസാദ വിതരണം ഉണ്ടായിരിക്കില്ല, മന്ത്ര ഉച്ചാരണം ഉണ്ടായിരിക്കില്ല, പൂജാരിക്ക് ദക്ഷിണ എന്നിവ നമ്മൾ കൊടുക്കില്ല. എന്നിട്ടാണ് വിശ്വാസമില്ലാതെ. ഏറ്റവും വലിയത് എന്താണ്? വിശ്വാസം ഉണ്ടാവില്ല. അവിടെ വിശ്വാസം ഉണ്ടായിരിക്കില്ല. പക്ഷെ നമ്മൾ ഒന്നും മനസ്സിലാക്കണം. ഇപ്പൊ നമ്മൾ എന്താ പറയുക, ഒരു യജ്ഞം സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ ആരെ വിളിക്കുക? ബ്രാഹ്മണന്മാരെ വിളിക്കും. കാരണം അവർക്കാണ് വേദമന്ത്രങ്ങളൊക്കെ അവർക്കറിയാം. അപ്പൊ നമ്മൾ അവരെ വിളിക്കും. അവരെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെ ആദരിക്കണം. നമ്മൾ യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് എന്താണ്? അവർക്ക് വേണ്ടുന്ന പോലെ അവരെ ആദരിച്ച് അവർക്ക് നമ്മൾ ദക്ഷിണ കൊടുക്കണം. ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ യജ്ഞം പരിപൂർണമാകില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കൃഷ്ണൻ എന്താണ്? ഗോ ബ്രാഹ്മണ ഹിതായ ച. കൃഷ്ണന് പശുക്കളെ, ബ്രാഹ്മണന്മാരെ വളരെ ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ അവരെ മാനിക്കണം. അപ്പൊ യജ്ഞദേവത ആരാണ്? ഫൈനലി കൃഷ്ണൻ തന്നെയാണ്. നമ്മൾ ഏത് ദേവന്മാർക്ക് യജ്ഞം ചെയ്താലും അവസാനം എന്ത് പറയും? ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാം കൃഷ്ണാർപ്പണമസ്തു ആണ്. അത് നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണന് വേണ്ടിയിട്ടാണ്. കാരണം ദേവന്മാർ അവർക്ക് വേണ്ടി വെക്കില്ല, എല്ലാം കൃഷ്ണന് വേണ്ടി കൊടുക്കും അവര്. കാരണം കൃഷ്ണനാണ് യജ്ഞദേവത. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്ത് ചെയ്യുമ്പോഴും ആ ബ്രാഹ്മണനെ വിളിച്ചു. പക്ഷെ നമ്മളൊക്കെ ഇപ്പൊ തിരക്കിട്ട ജീവിതത്തിൽ നമ്മൾ എന്ത് പറയും? എല്ലാം പെട്ടെന്നാവട്ടെ അല്ലെ? ആ ബ്രാഹ്മണൻ വന്ന് യജ്ഞം ചെയ്യുമ്പോഴും നമ്മൾ തിരക്കടിച്ച് പറയും. നമ്മൾ പറയും എല്ലാം പെട്ടെന്നായിക്കോട്ടെ. അവര് മന്ത്രം ഉച്ചരിക്കാൻ പോലും അവരെ വിടില്ല. അവർക്ക് അറിയുമെങ്കിലും നമ്മൾ അവരെ വിടില്ല, മന്ത്രം ഉച്ചരിക്കാൻ വിടില്ല. എല്ലാം പെട്ടെന്ന് തീരണം. നമുക്ക് എന്താണ്? ക്ഷമയില്ല. നമുക്ക് എന്താണ്? ക്ഷമയില്ല, വിശ്വാസമില്ല. നമുക്ക് എന്താണ്? അതിൽ വിശ്വാസമില്ല. ആരോ പറഞ്ഞു, എന്തിനോ ചെയ്യുന്നു, നമുക്കത് അറിയില്ല. ഇതൊക്കെ ചെയ്താൽ നല്ലതാണോ, ഇതെന്താണ് ചെയ്യേണ്ടത്, ഇതിന്റെ ഉദ്ദേശം എന്താ, ഒന്നും അറിയില്ല. പക്ഷെ നമുക്ക് എന്തൊക്കെയോ ഫലം വേണം. പക്ഷെ ഒരാളെ വിളിക്കുന്നു, ബ്രാഹ്മണനെ വിളിക്കുന്നു, യജ്ഞം ചെയ്യുന്നു, പേരിനൊരു യജ്ഞം ചെയ്യുന്നു, വിശ്വാസം ഒട്ടും ഇല്ലാതില് പിന്നെ എന്താണ്? പ്രസാദം കൊടുക്കുന്നില്ല.
എന്തുകൊണ്ട് പ്രസാദം കൊടുക്കുന്നില്ല? നമുക്കതിൽ വിശ്വാസമില്ല. അപ്പൊ ആ പ്രസാദത്തിലും നമുക്കതിൽ വിശ്വസിക്കുന്നില്ല. നമ്മൾ എന്ത് യജ്ഞം ചെയ്യുമ്പോഴും, നമ്മൾ എന്ത് ആൾക്കാരെ വിളിക്കുമ്പോഴും അവിടെ പ്രസാദം ഉണ്ടായിരിക്കണം. കാരണം പ്രസാദം എന്താണ്? നമ്മൾ അവിടെ യജ്ഞശിഷ്ട എന്ന് നമ്മൾ പറയില്ലേ, ഏതൊരു യജ്ഞം നടന്നാലും അതിന്റെ ആ ഒരു ഉച്ഛിഷ്ടം അല്ലെങ്കിൽ ആ യജ്ഞശിഷ്ട ആവിസ് മാറ്റി വെക്കണം. എല്ലാവർക്കും പ്രസാദമായിട്ട് പ്രസാദ രൂപത്തിൽ കൊടുക്കണം. കാരണം പ്രസാദം എന്താണ്? ഭഗവാന്റെ കാരുണ്യമാണ്. പ്രസാദത്തിൽ എന്തുണ്ട്? ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട്, ഭഗവാന്റെ കരുണ ഉണ്ട്. അപ്പൊ അത് നമ്മൾ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. പ്രസാദം കൊടുക്കില്ല, വിധി അനുസരിച്ച് യജ്ഞം ചെയ്യിപ്പിക്കില്ല, മന്ത്രോച്ചാരണം ഉണ്ടായിരിക്കില്ല. അവിടെ എന്താണ്? മന്ത്രോച്ചാരണം ഇല്ല. എന്താണ് മന്ത്രോച്ചാരണം? നമുക്കറിയാം, ഏത് മന്ത്രം നമ്മൾ ഏത് യജ്ഞം ചെയ്യുമ്പോഴും ഏത് മന്ത്രം ചെയ്യുമ്പോഴും അവിടെ എന്താണ്? ഓം എന്നുണ്ടായിരിക്കും. ഓം ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ ഓം എന്ന് പറയുമ്പോൾ അത് ശ്രീകൃഷ്ണൻ ഉണ്ട് അവിടെ. അതേപോലെ പ്രസാദം നമ്മൾ എവിടെ കിട്ടുമ്പോൾ ഭഗവാന്റെ പ്രസാദത്തിന് നമ്മൾ നാണിക്കാൻ പാടില്ല. കാരണം ഭഗവാന്റെ കാരുണ്യമുണ്ട് പ്രസാദത്തില്. നമ്മൾ ചോദിച്ചു വാങ്ങണം. പ്രസാദത്തിന് ഒരിക്കലും നമ്മൾ നാണിക്കാൻ പാടില്ല. അപ്പോ ഇതൊക്കെയാണ് രീതി. പക്ഷെ ഇവിടെ വേദോക്ത വിധികൾ അനുസരിക്കാതെ പ്രസാദം ഉണ്ടാവില്ല, മന്ത്രോച്ചാരണം ഉണ്ടാവില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കില്ല, വിശ്വാസം ഉണ്ടായിരിക്കില്ല. ഇതൊക്കെ എന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണ്. അപ്പോ 3 രീതിയിലുള്ള യജ്ഞം മനസ്സിലായി, ആഹാരം മനസ്സിലായി, യജ്ഞം മനസ്സിലായി. ഇനി എന്താ? നമുക്ക് തപസ്. അപ്പൊ തപസ് എന്ന് പറയുമ്പോ തപസ് ഇപ്പൊ എന്താണ്? സത്വഗുണത്തിലെ തപസ്, രജോ ഗുണത്തിലെ തപസ്, പിന്നെന്താ? തമോ ഗുണത്തിലെ തപസ്സുണ്ട്. പക്ഷെ അതിനു മുന്നേ നമുക്ക് 3 കാര്യങ്ങൾ മനസ്സിലാക്കണം. അതായത് ഈ ഗുണങ്ങളിൽ വരുന്നിട്ട് മുന്നേ നമുക്ക് എന്താണ്? തപസ് എന്ന് പറയുമ്പോ ശരീരത്തിന്റെ, മനസ്സിന്റെ, വാക്കിന്റെ 3 രീതിയിലുള്ള തപസ്സുണ്ട്. ഏതാണ് രീതികൾ? ഏതാണ്? ഗുണത്തിൽ വേറെ അത് വരുന്നുണ്ട്. പക്ഷെ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കണം 3 രീതിയിലുള്ള തപസ്. അതായത് ബോഡി, മൈൻഡ്, വേർഡ്സ് എന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ ബോഡി, മൈൻഡ്, സ്പീച്ച് എന്നും പറയാം. അപ്പൊ BMW, ബോഡി, മൈൻഡ്, വേർഡ്. അപ്പൊ എന്താണ്? ശരീരം കൊണ്ടും മാനസികമായിട്ടും പിന്നെ വാക്കുകൊണ്ടുണ്ടാവുന്ന തപസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ഇത് ഫസ്റ്റ് വന്നിട്ട് ശാരീരിക തപസ് എങ്ങനെയാണ്, ശരീരം കൊണ്ട് നമുക്ക് എങ്ങനെയാണ് തപശ്ചര്യ അനുഷ്ഠിക്കുക, അതാണ് പറയുന്നത്. ആ തപസ്സിനെ കുറിച്ച്. ഇത് 3 ശ്ലോകങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം. ദേവദ്വിജു ഗുരു പ്രജ്ഞ പൂജനം ശൗചമാർജനം ബ്രഹ്മചര്യം അഹിംസ ച ശാരീരം തപ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ. എന്താണ്? ഫസ്റ്റ് ഇതൊക്കെ പറയുന്നു. പിന്നെന്താണ്? ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ ശരീരം കൊണ്ട് നമുക്ക് തപസ് അനുഷ്ഠിക്കണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോഴാണ് നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഏത് നമ്മൾ തപശ്ചര്യ എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടുണ്ടായിരിക്കണം, മാനസികമായിട്ടുണ്ടായിരിക്കണം, പിന്നെ നമ്മുടെ വാക്കുകൊണ്ടുണ്ടായിരിക്കണം. ഈ 3 ഉണ്ടെങ്കിലേ തപസ് എന്ന് നമ്മൾ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ശാരീരിക തപസ് എങ്ങനെയാണ്? ആദ്യം പറയുന്നു എന്താണ്? ഈശ്വരനെയും, ഫസ്റ്റ് എന്താണ്? പരമപുരുഷനായ ശ്രീകൃഷ്ണനെയും നമുക്ക് ആ ആദരവുണ്ടായിരിക്കണം, ഗൗരവം ഉണ്ടായിരിക്കണം ഭഗവാനെ. പിന്നെ ആധ്യാത്മിക ഗുരുവിനെയും, എന്താണ്? ബ്രാഹ്മണൻ. അടുത്തത് എന്താണ്? ബ്രാഹ്മണനെ. കാരണം എന്താണ്? നമ്മൾ പറഞ്ഞു കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ആളാരാണ്? ബ്രാഹ്മണനാണ്, ഗോ ബ്രാഹ്മണ. അപ്പൊ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ബ്രാഹ്മണൻ. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മജാനാതി ഇതി ബ്രാഹ്മണ. ഭഗവാനെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ. എല്ലാ വേദ അധ്യയനങ്ങളും ചെയ്ത് എല്ലാ വേദജ്ഞാനം ഉണ്ടായിരിക്കും ബ്രാഹ്മണൻ. അപ്പൊ അവരെ നമ്മൾ ആദരിക്കണം. പിന്നെ ആധ്യാത്മിക ആചാര്യനെ. കാരണം എന്താണ്? നമുക്ക് നമ്മുടെ പിതാക്കൾ നമുക്കൊരു ജന്മം തന്നു. ഈ ഫിസിക്കൽ ബോഡി നമുക്ക് ആരാ തന്നെ? നമ്മുടെ മാതാപിതാക്കൾ തന്നു. പക്ഷേ ഈ 2ാം ജന്മം തരൂ ആരാണ്? നമ്മുടെ ആധ്യാത്മിക ഗുരു. കാരണം എന്താന്ന് വെച്ചാല് അവരാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ എന്താണ്, എന്താ പറയാ, ആത്മീയ ജ്ഞാനം നമുക്ക് നേടാനുള്ള ഒരു അവസരം തരുന്നത് ആരാണ്? ആധ്യാത്മിക ഗുരുവാണ്. അപ്പോ ആചാര്യനെ നമ്മൾ വന്ദിക്കണം. അതാണ്, ആചാര്യനെ നമ്മൾ വന്ദിക്കണം. കാരണം അവര് നമുക്ക് 2ാം ജന്മമാണ് തരുന്നത് ദീക്ഷാ സമയത്ത്. പിന്നെ പൂണൂൽ ധരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? അവർ പൂണൂൽ ധരിക്കുമ്പോൾ ഒക്കെ നമുക്ക് 2ാം ജന്മമാണ് അവർ തരുന്നത്, ഗുരു. അപ്പൊ ആ ഗുരുവിനെ നമ്മൾ വന്ദിക്കണം, അവരെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. പിന്നെ മാതാപിതാക്കൾ. കാരണം ഒബ്വിയസ്ലി നമുക്ക് എന്താണ്? നമുക്ക് ഈ ലോകത്ത് നമുക്ക് അച്ഛനമ്മ എന്ന് പറയുമ്പോൾ വളരെ ഉന്നതമായ സ്ഥാനമാണ്. അപ്പൊ മാതാപിതാക്കളെ നമ്മൾ ആദരിക്കണം, അവരെ റെസ്പെക്ട് ചെയ്യണം. ഇതാണ് ഒരു ശാരീരികമായിട്ട് അവരുടെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നീട് ആരാണ്? എന്നിങ്ങനെ ഉയർന്ന, അതായത് ഉന്നതരെ, അതായത് നമ്മുടെ വയസ്സിന് മുതിർന്നവരെ നമ്മൾ എപ്പോഴും ഗൗരവത്തോടെ ബഹുമാനത്തോടെ നമ്മൾ അവരെ ആരാധിക്കണം. പിന്നീട് ഭഗവാൻ പറയുന്നു ദേഹശുദ്ധി. ദേഹശുദ്ധി എന്ന് പറയുമ്പോൾ ദിവസേന നമ്മൾ എഴുന്നേറ്റ് നമ്മുടെ എന്താ പറയാ, പല്ല് തേക്കുക, കുളിക്കുക, നമ്മുടെ നല്ല വസ്ത്രങ്ങൾ അണിയുക, ഇതൊക്കെയാണ് ദേഹശുദ്ധിയുടെ കാര്യത്തിൽ പറയുന്നത്. പിന്നെ ലാളിത്യം, സിമ്പിൾ ലൈഫ്, അതായത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ജീവിതം നയിക്കുക എന്നാണ് ഇവിടെ ലാളിത്യം എന്ന്. അതായത് നമ്മുടെ മനസ്സിൽ എന്തുണ്ടോ അത് പെരുമാറ്റത്തിൽ നമ്മൾ അത് കാണിച്ചിരിക്കണം ആൾക്കാരോട് പെരുമാറുമ്പോൾ. അപ്പൊ അതാണ് ലാളിത്യം എന്ന് പറയുന്നത്. ഉള്ളിലൊന്നും പുറത്തൊന്നും അത് പാടില്ല, അത് ലാളിത്യമാകില്ല. പിന്നെ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
ബ്രഹ്മചര്യം എന്ന് പറഞ്ഞ ഇവിടെ പറയുന്നത് വൈവാഹിക ജീവിതത്തിന് പുറത്തുള്ള ലൈംഗിക ബന്ധം പുലർത്താൻ പാടില്ല. ഇതാണ് ബ്രഹ്മചര്യം. അതായത് ഗൃഹസ്ഥ ആശ്രമത്തിൽ നമ്മളിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ ഭർത്താവിന്റെ കൂടെ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയോടൊപ്പം മാത്രമായിട്ടുള്ള ലൈംഗിക ബന്ധം, പുറത്തുള്ള എക്സ്ട്രാ മാരിറ്റൽ അഫെയർ, ഇലിസിറ്റ് അഫെയർ എന്ന് പറയും, അതൊന്നും അനുവദിക്കുന്നില്ല. അതായത് നമ്മുടെ ശാസ്ത്രങ്ങൾ അനുവദിക്കുന്നില്ല. അതാണ് ബ്രഹ്മചര്യം ഗൃഹസ്ഥാശ്രമത്തിലെ. അഹിംസ, അഹിംസ എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, അതാണ് അഹിംസ. ഇതൊക്കെ എന്താണ്? ശാരീരികമായിട്ടുള്ള തപസ്. പിന്നെ നമ്മൾ ഗുരുക്കന്മാരെ കാണുമ്പോ, വയസ്സിന് മുതിർന്നവരെ കാണുമ്പോൾ നമ്മൾ പ്രണമിക്കുന്നു, അല്ലെ? നമ്മൾ ഈ ശരീരം കൊണ്ട് നമ്മൾ പ്രണമിക്കുന്നു. ആ പ്രണാമം ചെയ്യല് കൃഷ്ണൻ പറഞ്ഞില്ലേ 9:34, 9-ാം അധ്യായം 34-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞേ? മന്മനാഭവ മദ്ഭക്ത മധ്യാജീമ നമസ്കുരു. 4 കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം എന്നെ മനസ്സിൽ ഉറപ്പിക്കുക, എന്നെപ്പോഴും എന്നെ കുറിച്ച് ചിന്തിക്കുക. പിന്നെ മദ്ഭക്ത, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക. അപ്പോ ശരീരം കൊണ്ട് നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? പ്രണാമം ചെയ്യാൻ പറ്റും, അല്ലെ? പ്രണമിക്കുക. സാധാരണയായി പുരുഷന്മാർ പ്രണാമം എന്താണ്? അത് സാഷ്ടാംഗ പ്രണാമം. സ്ത്രീകൾ പ്രണാമം ചെയ്യുമ്പോൾ അതെന്താണ്? പഞ്ചാംഗ പ്രണാമം. എല്ലാരും മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. ഓക്കെ. സ്ത്രീകളൊക്കെ പ്രണാമം ചെയ്യുമ്പോൾ അത് പഞ്ചാംഗ പ്രണാമം, പുരുഷന്മാർ പ്രണാമം ചെയ്യുമ്പോൾ അത് സാഷ്ടാംഗ പ്രണാമം. ഈ ചിത്രത്തിൽ കാണുന്നുണ്ട്. അപ്പോ ശരീരം കൊണ്ട് നമുക്ക് പ്രണമിക്കാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് ശാരീരികമായിട്ടുള്ള തപസ്. ഇനി എന്താ പറയുന്നത്? ഇനിയിപ്പോ വാങ്മയ തപസ്, അതായത് വാക്കുകൊണ്ടുള്ള തപസ് എങ്ങനെയാണ്? അതിനെക്കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയ ഹിതം ചയത് സ്വാധ്യായ അഭ്യസനം ചെയ്വ വാങ്മയം തപ ഉച്യത്തെ. ഇനി എന്താ പറയാ? വാക്കുകൊണ്ടുള്ള തപസ്സിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ വാക്കുകൊണ്ട് എങ്ങനെയാ നമ്മൾ തപശ്ചര്യ അനുഷ്ഠിക്കുക? സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയ തപസ്. അപ്പൊ വാക്കിലൂടെ നമുക്കൊരു തപശ്ചര്യം അനുഷ്ഠിക്കണം എന്നെങ്കിൽ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്താണ്? ഫസ്റ്റ് എന്താണ്? സത്യം. നമ്മളെപ്പോഴും സത്യം പറയണം. ഇപ്പൊ ഒരു ഗുരു തന്റെ ശിഷ്യന്മാരോട് എപ്പോഴും സത്യം തുറന്നു പറയാം. കാരണം എന്താണ്? ഗുരുക്കന്മാർ പറയുമ്പോൾ ആ സത്യത്തെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് ആ ശിഷ്യന്മാർക്ക് ഉണ്ടാവും. അവർക്ക് ആ ഒരു ബോധം ഉണ്ടായിരിക്കും. പക്ഷെ ശിഷ്യനല്ലാത്തവർക്ക് എന്താ പറയുക, ഗുരുവിന് സത്യം പറയേണ്ട ആവശ്യമില്ല. കാരണം അവരെടുക്കുന്ന രീതി വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ഗുരുക്കന്മാർ എപ്പോഴും ശിഷ്യന്മാരോട് സത്യം തന്നെ തുറന്നു പറയണം. ആ സത്യം പറയണം. നമ്മൾ കഴിവതും നമ്മൾ എല്ലാവരോടും സത്യം, അതായത് ഉള്ളിലൊന്ന് വെച്ച് മനസ്സിലൊന്ന് വെച്ച് പുറമേ. അപ്പൊ അതെന്താണ്? ഡ്യൂപ്ലിസിറ്റി. അതെന്താണ്? അത് ഡ്യൂപ്ലിസിറ്റി ആയി മാറും. അത് നയതന്ത്രമാണ് നമ്മുടെ, അല്ലെ? ഉള്ളിലൊന്നും പുറത്തൊന്നും. അപ്പൊ സിംപ്ലിസിറ്റി അതാണ്. എപ്പോഴും സത്യം പറയാം. എന്താണോ അത് ആ സത്യം, ആ രീതിയിൽ. പിന്നെ എന്താണ്? പ്രയോജനകരം. ഇപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വാക്ക് പറയുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടണം. വെറുതെ അനാവശ്യമായിട്ട് സംസാരിക്കല്ല. എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഒരു പ്രയോജനകരമായിരിക്കണം. കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ പാരുഷ്യം. ആസുര ഗുണക്കാർ എന്താ ചെയ്യാ? പാരുഷ്യം. പാരുഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? കർക്കശമായ, അതായത് കരുണയില്ലാത്ത വാക്കുകളാണ് ഉപയോഗിക്കുക. ഞാനിപ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മറ്റുള്ളവരത് വേദനിപ്പിക്കോ, അത് അവരെ വേദനിപ്പിക്കോ എന്നൊന്നും ചിന്തിക്കില്ല. മറ്റുള്ളവരെ വേദനിപ്പിച്ചാലും നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ആ രീതിയിലാകാൻ പാടില്ല. അപ്പൊ അത് എന്താണ്? മറ്റുള്ളവർക്ക് ഒരു ഉദ്വേഗം കൊണ്ടുവരാൻ പാടില്ല. ഹിതകരവുമായിരിക്കണം. കേൾക്കുന്നവർക്ക് ഒരു സുഖം ഉണ്ടായിരിക്കണം. ആ വാക്കുകൾ കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു പ്രയോജനപ്പെടണം. പിന്നെ എന്താണ്? ഒരു ഹിതകരമായിരിക്കണം. അതാണ് പറയുന്നത്. പിന്നെ ഇങ്ങനെയുള്ള സംഭാഷണം, പതിവായുള്ള വേദമന്ത്ര ഉച്ചാരണം. കാരണം നമ്മൾ പറഞ്ഞു നമ്മുടെ നാക്ക് ഉപയോഗിക്കുന്നു, അല്ലെ? സംസാരിക്കാൻ. അപ്പൊ ഈ സംസാരം, വാങ്മയ, അതായത് സ്പീച്ച് എന്ന് പറയും. ഇതെങ്ങനെ ഉപയോഗിക്കാം? ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവത്ഗീതയിലെ അല്ലെങ്കിൽ ഭാഗവതത്തിലെ ശ്ലോകങ്ങളൊക്കെ നമ്മൾ പഠിച്ചെടുത്ത് നമ്മളത് ഉച്ചരിക്കുമ്പോൾ എന്താണത്? ആ വേദമന്ത്രങ്ങളെ ഉച്ചരിക്കുമ്പോൾ അതൊരു തപസ്സാണ്. ഭഗവാന്റെ വാക്കുകൾ, കാരണം ഭഗവാന്റെ മന്ത്രങ്ങൾ, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഉച്ചരിക്കുമ്പോൾ അത് ഒരു തപസ്സായി മാറണ, വാക്കിന്റെ തപസ്സാണ് അത്. ഇതൊക്കെയാണ് നമ്മൾ. പിന്നെ വേദ അഭ്യാസം എന്താണ്? സ്വാധ്യായ അഭ്യസനം. അധ്യായ അഭ്യസനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ സ്വന്തത്തിൽ, ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത ക്ലാസ് കേട്ടു, കുറെ കേട്ടിട്ടുണ്ട്, കുറെ അതിനെക്കുറിച്ച് അറിവ് നേടിയിട്ടുണ്ടോ. പക്ഷെ നമ്മൾ ഇരുന്ന് ഭഗവത്ഗീത വായിക്കുമ്പോൾ, ഭാഗവതം വായിക്കുമ്പോൾ എന്താണ്? സ്വാധ്യായനം. അതാണ് സ്വാധ്യായനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുന്ന് പാരായണം ചെയ്യുക. ഭഗവത്ഗീത പാരായണം, ഭാഗവത പാരായണം, ഇതൊക്കെ എന്താണ്? സ്വാധ്യായനത്തിൽ പെടും. അപ്പൊ ഇതൊക്കെയാണ്. ഇപ്പോ കേൾക്കുന്നവർക്ക് ഹിതകരമായിരിക്കണം എന്ന് പറയുമ്പോൾ ഇപ്പോ ചില സത്യങ്ങൾ അപ്രിയമായിരിക്കും. പക്ഷെ നമ്മളത് പറയാതിരിക്കുക നല്ലത്. ചില സത്യങ്ങൾ, ഇപ്പൊ ഒരു ഡോക്ടർ, അതായത് ഒരാളിപ്പോ മരിക്കാൻ പോകുന്ന സമയത്ത് ആ ഡോക്ടർ എന്ത് ചെയ്യും?
ഡോക്ടർക്ക് നല്ല ബോധ്യം ഉണ്ടായിരിക്കും ഇദ്ദേഹം ഇനി അധികം ഇല്ല എന്ന്. പക്ഷെ ആ ഡോക്ടർ ചെന്ന് അദ്ദേഹത്തിനോട് പറയില്ല നിങ്ങളുടെ സമയം കഴിഞ്ഞു, നിങ്ങൾ ഇനിയിപ്പോ മരിക്കാൻ പോവാന്ന് ഒരിക്കലും ഡോക്ടർ പറയില്ല. ഡോക്ടർ എന്താ ചെയ്യുക, ആ ഹിതകരമായ രീതിയിലാണ് പറയുക. അതായത് ഒന്നുമില്ല, പേടിക്കേണ്ട, എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, പേടിക്കേണ്ട, ഇതൊക്കെയല്ലേ പറയാ. അതെന്താന്ന് വെച്ചാല് ആ മരിക്കാൻ പോകുന്ന ആള് അത് സത്യമായിരിക്കാം, പക്ഷെ അത് ഒരു എന്താ പറയാ അപ്രിയമായ സത്യമാണ്. പക്ഷെ അത് അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അത് കേൾക്കുന്നവർക്ക് ഒരു ഉദ്വേഗം ഉണ്ടാക്കാതെ ഒരു ഹിതകരമായിട്ടുള്ള ആ ഒരു അനുഭവം കൊടുക്കണം. പിന്നെ മനഃപ്രസാദ, ഇത് ഇപ്പൊ നമ്മൾ പറയുന്നത് മനസ്സിന്റെ, ഇപ്പോ ശരീരത്തിന്റെ കഴിഞ്ഞു, വാക്കിന്റെ കഴിഞ്ഞു, മനസ്സിന്റെ തപസ് എന്താണ്? മനഃപ്രസാദ സൗമ്യത്വം, മൗനമാത്മാന വിനിഗ്രഹ ഭാവസംശുദ്ധിർ ഇത്യേതത് തപോമാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, ഭാവശുദ്ധി, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. അപ്പോൾ മാനസികമായ തപസ് എന്ന് പറയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരിക്കണം. എന്തൊക്കെയാണ് അവിടെ? മനഃപ്രസാദം, എപ്പോഴും അവിടെ സംതൃപ്തി ഉണ്ടായിരിക്കണം. അതായത് നമുക്കുള്ളതിൽ സംതൃപ്തി. എന്താണോ ഭഗവാൻ തന്നെ, ഈ മനസ്സാണല്ലോ എല്ലാത്തിന്റെയും കാരണം. അപ്പൊ അതുകൊണ്ടാണ് മനസ്സിനെ എങ്ങനെ എന്തുണ്ടോ അതിൽ സംതൃപ്തി ഉണ്ടായിരിക്കണം നമുക്ക്, കൂടുതൽ ആഗ്രഹിക്കാതെ. അല്ലെങ്കിൽ മനസ്സെന്താണ്? അശാന്തമാകും. നമ്മുടെ മനസ്സിനെ ശാന്തമായി നമുക്ക് വെക്കാൻ പറ്റില്ല. അത് തപശ്ചര്യയാണ്. അപ്പൊ മനസ്സിന്റെ തപശ്ചര്യയാണ് പറയുന്നത്. സൗമ്യത, എപ്പോഴും മൃദുലമായ ആ പെരുമാറ്റം ഉണ്ടായിരിക്കണം നമുക്ക്. പിന്നെ മൗനം എന്താ? മൗനം എന്ന് പറഞ്ഞാൽ എപ്പോഴും മൗനമായിരിക്കണം നമ്മൾ. പക്ഷെ അനാവശ്യ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ പാടില്ല. ഭഗവാന്റെ സംസാരിക്കാൻ അവസരം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കുക പരസ്പരം. അതാണ് ചെയ്യേണ്ടത്. നമ്മൾ പറഞ്ഞില്ലേ, 10-ാം അധ്യായത്തിൽ മനസ്സിലാക്കി. ഭഗവാന്റെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുമ്പോൾ എന്താണ്? നമുക്ക് ആ ഒരു ആത്മീയ ജ്ഞാനാർജനം സംഭവിക്കുകയാണ് അവിടെ. അപ്പൊ അത് മാത്രം ചെയ്യുക. പിന്നെന്താണ്? മനസ്സ് ഉറപ്പിച്ചു നിർത്തണം. എവിടെ? ഭഗവാന്റെ കാര്യത്തിൽ. ഈ മനസ്സിനെ ഭഗവാന്റെ കാര്യത്തിൽ ഉറപ്പിച്ചു നിർത്തണം. കാരണം ഭഗവാൻ പറഞ്ഞില്ലേ 6-ാം അധ്യായത്തിൽ പറഞ്ഞു, മനസ്സുകൊണ്ട് നമ്മൾ ഉയർത്തണം നമ്മളെ തന്നെ, ആത്മാവിനെ. അല്ലാതെ നമ്മൾ മനസ്സുകൊണ്ട് നമ്മളെ നശിപ്പിക്കാൻ പാടില്ല. മനസ്സ് ശത്രുവാകുന്നു, മനസ്സ് നമ്മുടെ മിത്രമാകുന്നു. അപ്പൊ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ഈ മനസ്സ് ഉപയോഗിച്ച് അതിന്റെ പുറത്തായിരിക്കും എല്ലാം. അപ്പൊ അതാണ് പറഞ്ഞത്. പിന്നെ ആത്മവിനിഗ്രഹം, ആത്മസംയമനം പാലിക്കുക. എന്തെങ്കിലും നമുക്ക് പ്രലോഭനങ്ങൾ വരുമ്പോൾ നമ്മുടെ മുന്നിൽ നമ്മൾ അതിൽ വീഴാതെ നമ്മൾ അങ്ങനെ ഉറച്ചു നിൽക്കുമ്പോൾ ഭഗവാന്റെ ഭക്തിത സേവനത്തിൽ നമുക്ക് എന്താണ് ഭഗവാൻ പറയുന്നു? 3 ഗുണങ്ങളെ അതിക്രമിക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും. പിന്നെ സ്വഭാവശുദ്ധി. എന്താ? ഭാവസംശുദ്ധി എന്ന് പറയുമ്പോൾ സ്വഭാവശുദ്ധി. എന്താണ് സ്വഭാവശുദ്ധി? കാപട്യമില്ലാത്ത, അതായത് ഉള്ളിലൊന്നും പുറത്തൊന്നും ഉള്ള സ്വഭാവങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കാൻ പാടില്ല. എന്താണോ അത് നമ്മുടെ പെരുമാറ്റത്തിൽ ഉണ്ടായിരിക്കണം. ആ രീതിയിലുള്ള ഒരു സ്വഭാവ സംശുദ്ധി നമുക്ക് ഉണ്ടായിരിക്കണം. ഇതാണ് പറയുന്നത്. ഇപ്പോ നമ്മൾ പറഞ്ഞു ഈ എന്താ പറയാ, ഈ മനസ്സ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമുക്ക് ഇന്ദ്രിയ ഭോഗങ്ങളിൽ ഒരുപാട് ആസക്തിയുണ്ട്. ആ ഇന്ദ്രിയ ഭോഗങ്ങളിൽ നമുക്ക് വിരക്തി വരുമ്പോഴാണ് ആ മനസ്സിന്റെ തപശ്ചര്യ എന്ന് പറഞ്ഞത്. നമ്മൾ പറഞ്ഞില്ലേ, സ്ഥിതപ്രജ്ഞൻ. ആരാണ് സ്ഥിതപ്രജ്ഞൻ? ഇന്ദ്രിയങ്ങളെ അതിന്റെ വിഷയത്തിൽ നിന്ന് പിന്മാറാൻ കഴിവുള്ള ആള്, അല്ലെ? പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ നമ്മൾക്കും തന്നെ നമ്മുടെ മുന്നിൽ ഇന്ദ്രിയ വിഷയങ്ങൾ ഉണ്ടാവും. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ പെടാതെ അതിൽ നിന്ന് നമ്മൾ ആ ഒരു വിരക്തി നമ്മൾ പാലിക്കണം. അതാണ് തപശ്ചര്യ, മനസ്സിന്റെ തപശ്ചര്യ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് എന്താണ്? ആ മനസ്സിനെ നിയന്ത്രിക്കാൻ, നമുക്ക് ആ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ തീർച്ചയായിട്ടും പറ്റും. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനാരാണ്? ശ്രീകൃഷ്ണ, ഋഷികേശനാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തണം. അതാണ് ഉന്നതമായ രുചി. നമ്മുടെ മനസ്സിന് നമ്മൾ ഉന്നതമായ രുചി കൊടുത്തു കഴിഞ്ഞാൽ താഴ്ന്ന രുചി തനിയെ ഇല്ലാതാകും. താഴ്ന്ന രുചിയാണ് ഇന്ദ്രിയ ഭോഗ ആസക്തി. ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ആസ്വദിക്കണം എന്ന ആസക്തി എന്താണ്? താഴ്ന്ന രുചി. ഉന്നത രുചി ഏതാണ്? നമ്മുടെ കൃഷ്ണന്റെ ആ ഒരു കാര്യങ്ങൾ. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്? താഴ്ന്ന രുചി തനിയെ ഇല്ലാതാകും. അപ്പൊ ആത്മേന്ദ്രിയ പ്രീതി, അതായത് നമ്മുടെ സ്വന്തം ശരീരത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അത് കാമം. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ നമ്മൾ ചെയ്യുമ്പോൾ അത് പ്രേമമായി മാറും. അപ്പൊ ഇതാണ് മനസ്സിന്റെ പറയുന്നത്. ഇപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ ആരാ കാണുന്നത്? നമുക്ക് ശുകദേവ് ഗോസ്വാമി. നമ്മൾ പറഞ്ഞു 4 രീതിയിൽ ഭഗവാന്റെ അടുത്തേക്ക് വരുന്ന ആൾക്കാരാണ്. ഉദാഹരണം കൊടുത്ത് ശുകദേവ് ഗോസ്വാമി. അപ്പൊ ഇത് ശുകദേവ് ഗോസ്വാമിയാണ്. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ശുകദേവ് ഗോസ്വാമി അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വരാതിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. കാരണം ആഗ്രഹമില്ല. ഭൗതിക പ്രപഞ്ചത്തിൽ 3 ഗുണങ്ങളുണ്ട്, എനിക്ക് വേണ്ട, ഇവിടെ വന്നാൽ ഞാൻ ഈ മായയിൽ പെടും, എനിക്ക് വരണ്ട, പുറത്തേക്ക് വരണ്ട എന്നും പറഞ്ഞ അമ്മയുടെ ഗർഭത്തിൽ 16 വർഷം ഇരുന്ന വ്യക്തിയാണ് ശുകദേവ് ഗോസ്വാമി. പക്ഷെ എന്നിട്ട് ഭഗവാൻ സ്വയം വന്ന് പറഞ്ഞു കൊടുക്കാണ്, ഒരു പ്രശ്നമില്ല, നീ പുറത്തേക്ക് വരാം, ഈ മായ നിന്നെ ഒന്നും ചെയ്യില്ല, ഈ ഭൗതിക ഗുണങ്ങൾ നിന്നെ പിടികൂടില്ല എന്ന് പറഞ്ഞപ്പോഴാണ്, ആ വാക്ക് ഉറപ്പ് കൊടുത്തപ്പോഴാണ് ശുകദേവ് ഗോസ്വാമി പുറത്തേക്ക് വന്നത്. പക്ഷെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന്. പക്ഷെ പുറത്തു വന്നു കഴിഞ്ഞ് ഈ 16 വയസ്സിന്റെ പ്രായമുള്ള ഈ ശുകദേവ് ഗോസ്വാമി എന്താണ്, അതായത് എന്താ പറയാ, ഈ ശുകദേവ് ഗോസ്വാമി എപ്പോഴും നഗ്നനായിട്ടാണ്, ഒരു വസ്ത്രവും ഇല്ല. അപ്പൊ ആ 16 വയസ്സിന്റെ യുവകനാണ്.
എന്നിട്ട് എന്താണ്, അച്ഛന്റെ അമ്മയുടെ അടുത്ത് നിന്ന് ഓടാണ്, വീട്ടിൽ നിന്ന് ഓടാണ്. അതായത് എനിക്ക് ഈ മായാ പ്രപഞ്ചം വേണ്ട, എനിക്ക് ഒന്നും ബന്ധങ്ങൾ വേണ്ട, ഭൗതിക ബന്ധങ്ങൾ എനിക്ക് വേണ്ട, ഉപേക്ഷിക്കാണ്, ഭഗവാനെ ഇഷ്ടമാണ്. അതാ നമ്മൾ പറയുന്നത് അത്രയും ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ് ശുകദേവ് ഗോസ്വാമി. അപ്പൊ എല്ലാ ബന്ധങ്ങളെയും ഉപേക്ഷിച്ച് ഓടാണ്. മകൻ ഓടുമ്പോ വ്യാസദേവർക്ക് സഹിക്കുന്നില്ല. ആരാണ്? വ്യാസദേവന്റെ പുത്രനാണ് ശുകദേവ് ഗോസ്വാമി. അപ്പൊ വ്യാസദേവർക്ക് ഇത് സഹിക്കുന്നില്ല. അപ്പൊ വ്യാസദേവർ എന്ത് ചെയ്യുന്നു, മകനെ അന്വേഷിച്ച് പിന്നിൽ എന്താണ്, മകന്റെ പുറകെ ഓടി വരികയാണ്. അപ്പൊ ആദ്യം ഓടുന്നത് ആരാണ്? ശുകദേവ് ഗോസ്വാമി. അത് നഗ്നനായിട്ട് ഓടുകയാണ്. പക്ഷെ ആ സമയത്ത് എന്താണ്, കുളത്തിൽ കുറച്ച് സ്ത്രീകളൊക്കെ അവരും നഗ്നരായിട്ട് കുളിക്കുകയായിരുന്നു. പക്ഷെ ഈ ശുകദേവ് ഗോസ്വാമി ആ വഴിക്ക് ഓടുമ്പോൾ ഇവരൊന്നും ശരീരത്തെ മറച്ചു പിടിച്ചില്ല. കാരണം എന്താണ്, ശുകദേവ് ഗോസ്വാമി ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയാണ്. സ്ത്രീ പുരുഷ ഭേദമൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. അവർക്ക് ആത്മാവിന്റെ തലത്തിൽ ചിന്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു ശുകദേവ് ഗോസ്വാമി. സ്ത്രീ എന്നോ പുരുഷനെന്നോ അങ്ങനെ ഒരു ഭേദം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീകളൊന്നും അവരുടെ ശരീരത്തെ മറച്ചു പിടിക്കില്ല. പക്ഷെ നേരെ മറിച്ച് പുറകിൽ ആരാ വരുന്നത്? അച്ഛൻ വരികയാണ്. വ്യാസദേവർ വരുമ്പോ ഈ സ്ത്രീകളെല്ലാം പെട്ടെന്ന് തുണി എടുത്ത് കവർ ചെയ്യാണ്, ശരീരത്തെ മറച്ചു പിടിക്കുകയാണ്. കാരണം വ്യാസദേവർ വരുന്നു. അവിടെ പറയുമ്പോ വയസ്സായ ഒരു വ്യക്തിയാണ് വ്യാസദേവൻ. അപ്പൊ വ്യാസദേവന് അതിശയം തോന്നാണ്, ചോദിക്കുകയാണ്, ഇതെന്താ ഇങ്ങനെ സംഭവിച്ചേ? നഗ്നനായി ഓടിക്കൊണ്ടിരിക്കുന്ന എന്റെ ചെറുപ്പക്കാരനായ എന്റെ മകനെ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും ശരീരം മറയ്ക്കണം തോന്നിയില്ല. പക്ഷെ ഈ വൃദ്ധനായ ഞാൻ, വൃദ്ധനായ ഗൃഹസ്ഥനായ ഞാൻ വരുമ്പോ നിങ്ങൾ എന്താണ് ശരീരം മറച്ചു പിടിക്കുന്നതെന്ന് ചോദിക്കുമ്പോ അവര് പറയും, കാരണം ഇദ്ദേഹം ഗൃഹസ്ഥനാണ്, അപ്പൊ സ്ത്രീ പുരുഷ ഭേദം ഇദ്ദേഹത്തിനുണ്ട്. പക്ഷെ ആ മകനായ ശുകദേവ് ഗോസ്വാമിക്ക് അതില്ല. കാരണം അത്രയും പരിശുദ്ധ ആത്മാവാണ് ശുകദേവ് ഗോസ്വാമി. അപ്പൊ ആ മനസ്സിനെ അത്രയും നിയന്ത്രിച്ച ഒരു വ്യക്തിയാണ് ശുകദേവ് ഗോസ്വാമി. അതാണ് നമുക്ക്, അപ്പൊ ഇതാണ് മനസ്സിന്റെ നിയന്ത്രണം എന്ന് പറയുന്നത് ഇപ്പൊ പറഞ്ഞ കാര്യം. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞു ശാരീരിക തപസ്, മാനസികമായ തപസ്, വാങ്മയ തപസ്. ഈ 3 രീതിയിലുള്ള തപസ് എങ്ങനെയാണ് സത്വഗുണത്തിൽ ഉണ്ടാവുക? ഇനിയിപ്പോ ഈ 3 രീതിയിലുള്ള തപസ് സത്വഗുണത്തിൽ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷത്തെ. ഇവിടെ വീണ്ടും പറയുന്നു, ഈ 3 വിധം തപസ് ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയും. അപ്പൊ ഈ 3 രീതിയിലുള്ള തപസ്, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടുള്ള തപസ് സാത്വികമാകണമെങ്കിൽ അവിടെ എന്തുണ്ടായിരിക്കണം? അവിടെ എന്താണ് കാര്യം ഉണ്ടാകുന്നത്? അത് വിശ്വാസത്തോടെ, ആധ്യാത്മിക വിശ്വാസം ഉണ്ടായിരിക്കണം. അവിടെ ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാവാൻ പാടില്ല, ആഗ്രഹം ഉണ്ടാവാൻ പാടില്ല. പിന്നെ അത് നമുക്ക് ആർക്ക് സമർപ്പിക്കണം? ആ ബോധം ഉണ്ടായിരിക്കണം നമുക്ക്. ഇതൊക്കെ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാ? പരമപുരുഷന് വേണ്ടി മാത്രം. ഈ ഒരു ബോധം നമുക്കില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന തപശ്ചര്യ വേസ്റ്റ് ആണ്. അപ്പൊ ഉദാഹരണം, ഇപ്പൊ നമ്മളൊരു നമ്മളിപ്പോ ഏകാദശി ചെയ്യാണ്. ഏകാദശി ചെയ്തിട്ടിപ്പോ അത് നമ്മൾ പറഞ്ഞു, ഒരു മനസ്സുണ്ടാവണം, അവിടെ ശരീരം കൊണ്ടുണ്ടാവണം, അവിടെ നമ്മുടെ വാങ്മയ തപസ്. ഇത് സാത്വികമാവണമെങ്കിൽ നമുക്കവിടെ ആധ്യാത്മികമായ വിശ്വാസം ഉണ്ടായിരിക്കണം. ഞാൻ ഉപവാസം, അതായത് ഏകാദശി ഉപവാസം അനുഷ്ഠിക്കുന്നുണ്ട്, ആ ഭൗതിക നേട്ടങ്ങൾക്കാകാൻ പാടില്ല. അതായത് ഇപ്പൊ ഞാൻ ഏകാദശി അനുഷ്ഠിക്കുന്നത് എനിക്ക് എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്കോ, അല്ലെങ്കിൽ എനിക്ക് എന്റെ മക്കൾക്ക് എന്തെങ്കിലും കിട്ടട്ടെ, അല്ലെങ്കിൽ എന്റെ കുടുംബത്തിൽ ധനം വന്ന് ചേരട്ടെ, അങ്ങനെയൊന്നും നമ്മൾ ഏകാദശി ഉപവാസിക്കാൻ പാടില്ല. കാരണം ഉപവാസം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ന് പറഞ്ഞാൽ അടുത്ത്, വാസം വസിക്കുക. എന്താണ്? ആരുടെ അടുത്താണ് വസിക്കേണ്ടത്? നമ്മള് ഭഗവാന്റെ അടുത്ത്. അതുകൊണ്ടാണ് ആ ബോധം ഉണ്ടായിരിക്കുന്നത്. അതായത് പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ മാത്രമാണ് അത് സാത്വികമാകുന്നുള്ളൂ. അല്ലാതെ നമ്മുടെ ഉപവാസം പോലും സാത്വികമാകുന്നില്ല. അത് നമുക്ക് ബോധം ഉണ്ടായിരിക്കണം. അപ്പൊ അതിലൊന്നും പ്രതീക്ഷിക്കാതെ ഭഗവാന് വേണ്ടി മാത്രം എന്താ ചെയ്യേണ്ട? കാലത്ത് എഴുന്നിട്ട് ഉപവാസം. എത്ര വരും? ഏകാദശി എന്ന് പറയുമ്പോൾ 24 ഏകാദശികളുണ്ട്. ഒരു വർഷത്തില്, മാസത്തില് 2 ഏകാദശി വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അറ്റ്ലീസ്റ്റ് ഒരു ദിവസം ഭഗവാന് വേണ്ടി നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത്? നമ്മള് വേറൊരു ഭൗതികമായിട്ടുള്ള അധികം കാര്യത്തിലൊന്നും ഇൻവോൾവ് ആവാതെ, ഒന്നും ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സും ശരീരം കൊണ്ട് ഭഗവാനെ പ്രണമിക്കുക. എത്ര പറ്റുമോ അത്ര ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് ഭഗവാന്റെ വേദമന്ത്രങ്ങൾ, അതായത് ഭഗവാന്റെ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളോ ഭാഗവതത്തിലെ ശ്ലോകങ്ങളോ ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ പ്രസാദം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ആ ദിവസം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ എന്താണ്? സാത്വികമായ തപശ്ചര്യാണ്. അപ്പൊ ഇതാണ് തപസ്, സാത്വികം. ഇനി രാജസിക തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. എന്താണ്? സത്കാരമാന പൂജാർത്ഥം തപോദംബേന ചൈവയത് ക്രിയത്തെ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിക്ക് നമ്മളിപ്പോ ഒരു തപശ്ചര്യ അനുഷ്ഠിക്കുന്നു. എന്താണ്? എനിക്ക് ബഹുമതി വേണം, ആ 4 ആൾക്കാരെ എന്നെ കണ്ടിട്ട് അംഗീകരിക്കണം. പിന്നെ ആരാധനയും നേടാൻ, മറ്റുള്ളവർ നമ്മളെ ആരാധിക്കണം, നമ്മളെ ബഹുമാനം, അതായത് നമ്മൾ എല്ലാവരും റെസ്പെക്ട് ചെയ്യണം, നമ്മളത് അംഗീകരിക്കണം, നമ്മളെ മറ്റുള്ളവർ എന്നുള്ള ആ ഒരു ആരാധന മനോഭാവം വെച്ചുകൊണ്ട് അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസികമാണ്. ഇത് ക്ഷണികവും അനിശ്ചിതമാണ്. ഇത് ടെമ്പററി, താൽക്കാലികമാണ്. ഇത് ക്ഷണികമാണ്. ഇതെല്ലാം എങ്ങനെ ചെയ്യും? നമ്മൾ
മറ്റുള്ളവരെ ആകർഷിക്കാനാണ്. ഈ തപശ്ചര്യ നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് വേണ്ടിയിട്ടോ അല്ലാതെ എന്താ വെച്ചാൽ ഭഗവാന് സമർപ്പിക്കാനല്ല നമ്മൾ ചെയ്യുക. ഈ തപശ്ചര്യ എന്താ ചെയ്യുന്നത്? നാലാള് കണ്ടിട്ട് നമ്മളെ അവർ അംഗീകരിക്കണം. പിന്നെ ആകർഷിക്കാൻ, മറ്റുള്ളവരെ ആകർഷിക്കാൻ. അതുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അവരുടെ ആദരവും സഹായവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അനുഷ്ഠിക്കുന്ന തപസ്സൊക്കെ എന്താണ്? അഹങ്കാരം കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പൊ അത് രാജസികമായിട്ടുള്ള തപശ്ചര്യയിൽ പെടും. ഇത് താൽക്കാലികമാണ്, ഇതിനൊരു ഫലവും ഉണ്ടായിരിക്കില്ല. ഇനി അപ്പൊ നമ്മൾ തമോ ഗുണത്തിൽ എങ്ങനെയായിരിക്കും തപശ്ചര്യ? അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മൂഢഗ്രാഹേണ മനോയത് പീഡയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ സമുദാഹൃതം. മൂഢബുദ്ധി മൂലം ഈ എന്താ പറയാ, നമുക്കത് മനസ്സിലാവും നമുക്ക് അല്ലെ. തമോ ഗുണം എന്ന് പറഞ്ഞാൽ അവിടെ വിഡ്ഢിത്തം ഉണ്ടായിരിക്കും. നമുക്ക് വിഡ്ഢികളായിരിക്കും അല്ലെ നമ്മൾ. അങ്ങനെയാണ് ആ വിഡ്ഢികളുടെ ആ സ്റ്റേജിലാണ് തമോ ഗുണത്തിൽ നമ്മൾ തപശ്ചര്യ അനുഷ്ഠിക്കുന്നത്. അപ്പൊ മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ച് അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യുന്ന തപസ് എന്താണ്? തമോ ഗുണ തപസ്. അപ്പൊ നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ ആരാ ഉദാഹരണം? അവിടെ നമ്മൾ കാണുന്നത് ഹിരണ്യകശിപു. ഹിരണ്യകശിപു എന്താ ചെയ്തത്? സ്വന്തം ശരീരം കണ്ടില്ലേ, എന്താണ് തപശ്ചര്യ അത്രയും കഠിനമായ തപസ് അനുഷ്ഠിച്ച് എന്താണ് ആ ശരീരം ഒരു അസ്ഥികൂടമായിരിക്കുകയാണ്. എന്തിനാണ്? ഓക്കെ, എന്തെങ്കിലും അതിൽ ഗുണമുണ്ടോ? സ്വന്തത്തിനാണോ? ഒന്നും ഗുണമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നരസിംഹാവതാരമായി വധിച്ചു അല്ലെ, ഹിരണ്യകശിപുവിനെ വധിക്കുകയുണ്ടായി. പക്ഷെ അവിടെ എന്താണ്? സ്വയം നാശം വരുത്തി. ആ അത്രയും കഠിനമായ തപസ് അനുഷ്ഠിച്ച് സ്വന്തം നാശം വരുത്തി. എന്നിട്ട് എന്തുണ്ടായോ? മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപയോഗം ഉണ്ടായോ? ഇല്ല. ഈ ബ്രഹ്മാവിൽ നിന്ന് വരം നേടി. ആരാണ്? ഹിരണ്യകശിപു തപസ് അനുഷ്ഠിച്ച് ബ്രഹ്മാവ് വന്നപ്പോ പറഞ്ഞു, എന്താണ് വരം ചോദിച്ചത്? അതായത് എന്നെ മനുഷ്യര് കൊല്ലാൻ പാടില്ല, ദേവന്മാര് കൊല്ലാൻ പാടില്ല, എന്നെ ഒരു മൃഗം കൊല്ലാൻ പാടില്ല, എന്നെ അകത്ത് കൊല്ലാൻ പാടില്ല, എന്നെ പുറത്ത് കൊല്ലാൻ പാടില്ല, എന്നെ ആയുധങ്ങൾ കൊണ്ട് കൊല്ലാൻ പാടില്ല, എന്നെ കാലത്ത് കൊല്ലാൻ പാടില്ല, എന്നെ രാത്രി കൊല്ലാൻ പാടില്ല. ഇങ്ങനെയുള്ള ഓരോ കണ്ടീഷനിലാണ് വരം ചോദിച്ചത്. ആര്? ഹിരണ്യകശിപു. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അതിലും, കാരണം നമുക്ക് എല്ലാവരും നമ്മളെയൊക്കെ സൃഷ്ടിച്ചിട്ട് ഭഗവാനാണെങ്കിൽ നമുക്ക് ഇത്ര ബുദ്ധി ഉണ്ടെങ്കിൽ ഭഗവാൻ എത്രത്തോളം ബുദ്ധി ഉണ്ടാവും അല്ലെ. അപ്പൊ അത് നമ്മൾ അതാണ് ഈ വിഡ്ഢികൾ അത് മറക്കാണ്. അപ്പൊ ഈ രീതിയിൽ വരം ചോദിച്ചു. അപ്പൊ ബ്രഹ്മാവ് എന്ത് ചെയ്തു? തഥാസ്തു എന്ന് പറഞ്ഞു. അവസാനം ഭഗവാൻ എന്താണ്? സ്വന്തം മകനായ പ്രഹ്ലാദാവ് ഭഗവാനെ വിളിച്ചു. ഭഗവാൻ ഏത് രൂപത്തിൽ വന്നു? ഹിരണ്യകശിപുവിനെ വധിക്കണമെങ്കിൽ ഈ ഒരു വരം ചോദിച്ചിരുന്നല്ലോ, അതിന് വിപരീതമായിട്ടാണ് ഭഗവാൻ വന്നത്. ആര്? നരസിംഹനായിട്ട് വന്നു. അവിടെ എന്താണ് നരസിംഹ അവതാരം? എന്താണ്? മൃഗവുമല്ല മനുഷ്യനുമല്ലാത്ത ഒരു അവതാരം. പിന്നെ പകലും കൊന്നില്ല, രാത്രിയും കൊന്നില്ല, സന്ധ്യ നേരത്ത് കൊന്നു. ഉള്ളിലും കൊന്നില്ല, അകത്തും പുറത്തും കൊന്നില്ല, ഉമ്മറപ്പടിയിൽ വെച്ച് കൊന്നു. പിന്നെ ആകാശത്തും കൊന്നില്ല, ഭൂമിയിലും കൊന്നില്ല, മടിയിൽ വെച്ച് കൊന്നു. എങ്ങനെ? ആയുധം ഉപയോഗിച്ചില്ല. ഭഗവാൻ എന്താണ് ചെയ്തത്? നഖങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഹിരണ്യകശിപുവിനെ വധിച്ചത്. അപ്പോ ഇതൊക്കെയാണ്. അപ്പൊ ഈ വിഡ്ഢികൾ അവര് ചെയ്യുന്ന എന്ത് കാര്യവും എന്താണ്? സ്വന്തത്തിന് യാതൊരു പ്രയോജനവുമില്ല, മറ്റുള്ളവർക്കും ഒരു പ്രയോജനവുമില്ല. കാരണം വരം കിട്ടിയപ്പോ എന്താണ് ഹിരണ്യകശിപു ചെയ്തത്? ദേവന്മാരെ എല്ലാം ഉപദ്രവിച്ചിരുന്നു. എല്ലാ ലോകങ്ങളെയും കീഴടക്കി വെച്ചിരുന്നു. ആര്? ഹിരണ്യകശിപു. അത്രയും ഒരു എന്താ പറയാ, അഹങ്കാരത്തോടെയാണ് ഭരിച്ചിരുന്നത് ഹിരണ്യകശിപു. അപ്പൊ അങ്ങനെയാണ് ഇവര് ആ വിഡ്ഢികളാണ്. ഇവര് ചെയ്യുന്നതെല്ലാം മറ്റുള്ളവർക്കും ദ്രോഹം ചെയ്യും, സ്വന്തം ശരീരത്തെ നശിപ്പിക്കും. ഒരു ഉദ്ദേശശുദ്ധിയും ഇവർക്ക് ഉണ്ടായിരിക്കില്ല. അതാണ് ഈ തമോ ഗുണത്തിലുള്ള, അതായത് മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിക്കും, അന്യരെ പരിക്കേൽപ്പിക്കും, സ്വന്തം നശിക്കും, മറ്റുള്ളവരെ നശിപ്പിക്കും. ഇതാണ് തമോ ഗുണത്തിൽ. ഇനിയിപ്പോ ദാനത്തെ കുറിച്ച് പറയാണ്. എന്താണ്? സാത്വിക, തമോ, രാജസിക ദാനം എങ്ങനെയായിരിക്കും? അപ്പൊ ദാനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദാത്യവ്യം ഇതി യദ്ദാനം ദീയത്തെ അനുപകാരിണി ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം ശ്രുതം. പറയുന്നു കർത്തവ്യം എന്ന ബോധത്തോടെ. എന്താണ്? ഫസ്റ്റ് കർത്തവ്യം എന്ന ബോധത്തോടെ, പ്രതിഫല ഇച്ഛ കൂടാതെ, ഉചിതമായ സ്ഥലത്ത്, വേണ്ടുന്ന കാലത്ത്, അർഹിക്കുന്ന വ്യക്തിക്ക്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവണം. എപ്പോഴും ദാനം ചെയ്യുമ്പോൾ അത് സത്വഗുണത്തിലാണോ എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഈ ഗുണങ്ങളൊക്കെ അതിൽ ഉണ്ടായിരിക്കണം. എന്താണ്? ഫസ്റ്റ് കർത്തവ്യം എന്ന ബോധം ഉണ്ടായിരിക്കണം നമുക്ക്. അതായത് എനിക്കൊരു നിയത കർത്തവ്യമുണ്ട്, അത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ച് ഞാൻ ചെയ്യണം. അപ്പൊ കർത്തവ്യം മാത്രം എന്ന് കരുതി ആ ബോധത്തോടെ ചെയ്യുന്നതും, പ്രതിഫല ഇച്ഛ കൂടാതെ. അപ്പൊ നമുക്കൊരു പ്രതിഫല ഇച്ഛ പാടില്ല. അവിടെ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് പ്രതിഫലം വേണമെന്നുള്ള ആഗ്രഹിക്കാൻ പാടില്ല. ഉചിതമായ സ്ഥലത്ത്, എവിടെ എല്ലായിടത്തും ദാനം ചെയ്യാൻ പാടില്ല, അതും കാരണമുണ്ട്. പിന്നെന്താണ്? വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നു ഭഗവാൻ? വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്. ഇപ്പോ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് എന്താണ് സാധാരണയായിട്ട് അവിടെ ബെഗേഴ്സ് കാണാം അല്ലെ, ഭിക്ഷാടനം ചെയ്യുന്ന ആൾക്കാരെ കാണാം. അപ്പൊ നമുക്കൊരു സഹതാപം വരും, അവരോട് ഒരു അനുകമ്പ തോന്നും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് പണം കൊടുക്കും. പക്ഷെ അവർക്ക് പണം കൊടുക്കുമ്പോൾ അവരത് ഭക്ഷണത്തിന് ഉപയോഗിക്കില്ല. ചില സമയത്ത് അവരെന്ത് ചെയ്യും? അതിനെ മദ്യപാനം കഴിക്കാനോ
അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനോ, അല്ലെങ്കിൽ എന്താണ് മാംസഭക്ഷണത്തിനോ, ചൂതുകളിക്കോ, ഇങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കുന്ന പണം അവർ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അപ്പൊ ആ ദാനം എന്താണ്, അത് തമോ ഗുണത്തിലുള്ള ദാനമായി പോകും. കാരണം ആ ഒരു പങ്ക് അവര് ചെയ്യുന്ന പാപത്തിന്റെ പങ്ക് നമുക്കും കൂടി കിട്ടും. അവരിപ്പോ എന്ത് ചെയ്തോ പാപം, ആ കാരണം ദാനം കൊടുത്തത് നമ്മളാണല്ലോ, നമ്മുടെ പൈസ ഉപയോഗിച്ച്, നമ്മുടെ പണം ഉപയോഗിച്ചിട്ടാണ് അവരതൊക്കെ ചെയ്തതെങ്കിൽ അപ്പൊ എന്താണ്, നമ്മുടെ ദാനത്തിന് വാല്യൂ ഇല്ല. അപ്പോ അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പണം ഉപയോഗിച്ച് അപ്പൊ അതിന്റെ പങ്ക് തീർച്ചയായിട്ടും നമ്മൾ അനുഭവിക്കണം. അപ്പൊ നമ്മുടെ ആധ്യാത്മിക പുരോഗതിയെ കൂടി അത് തടസ്സപ്പെടുത്തും. അതാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ദാനങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. ആലോചിച്ച് നമ്മൾ അർഹിക്കുന്ന വ്യക്തിക്ക് തന്നെ നമ്മൾ ദാനം കൊടുക്കണം. അതുകൊണ്ട് അപ്പൊ ഒരുപാട് ദാനങ്ങളുണ്ട്. അന്നദാനമുണ്ട്, വസ്ത്രദാനമുണ്ട്, ഗോദാനം, ഇങ്ങനെയുള്ള പല പല ദാനങ്ങളുണ്ട്. പക്ഷെ എല്ലാത്തിലും ഉപരിയായ ദാനം ഏതാണ്? ജ്ഞാനം. അതായത് ഭഗവാന്റെ ആത്മീയ ജ്ഞാനമാണ് ശ്രേഷ്ഠമായ ജ്ഞാനം. കാരണം എന്താണ്, നമുക്കൊരു വിശക്കുന്ന ആൾക്ക് ഒരു നേരം അന്നം വാങ്ങിച്ചു കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, പക്ഷെ അതൊക്കെ താൽക്കാലികമാണ്. വീണ്ടും നമുക്ക് സമയമാകുമ്പോൾ വിശപ്പുണ്ടാവും. അതേപോലെ തന്നെ പക്ഷെ നേരം മറിച്ച് നമ്മളിപ്പോ ഒരു വ്യക്തിക്ക് ജ്ഞാനം കൊടുക്കുകയാണ്, അതായത് കലിയുഗ ധർമ്മമാണ്, ഹരേ കൃഷ്ണ മന്ത്രമാണ്, ഇത് ജപിക്കൂ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം രക്ഷപ്പെട്ടു. ഈ ജന്മത്തിൽ അവരത് ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ജന്മം അവർക്ക് നല്ലൊരു ജന്മം കിട്ടും അല്ലെ. ആ ജ്ഞാനാർജന, ആ ജ്ഞാനമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അത് നമ്മൾ വേണ്ടുവോളം മറ്റുള്ളവർക്ക് നമുക്ക് എന്ത് കിട്ടിയോ, നമുക്ക് എത്ര കിട്ടിയോ അത് നമ്മുടെ അടുത്ത് വെക്കാതെ മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കണം. അതാണ് ഉചിതമായ ദാനം, അതാണ് സത്വഗുണത്തിലുള്ള ദാനം. അത് നമ്മൾ മറക്കാൻ പാടില്ല. അപ്പൊ അതാണ് നമ്മൾ എപ്പോഴും അനുകമ്പ ഉണ്ടായിരിക്കുക, അത് ശരിയാണ്. പക്ഷെ നമ്മൾ സൂക്ഷിച്ചു വേണം മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ. അപ്പൊ കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാൻ പാടില്ല. ഇപ്പൊ നമുക്ക് ചിലപ്പോ തോന്നും, അപ്പൊ നമ്മൾ ദാനം ചെയ്യുമ്പോൾ നമ്മൾ അത് ഓർക്കണോ മറക്കണോ? ദാനം ചെയ്യുമ്പോൾ രണ്ടും വേണം. എന്താണ്? ഓർക്കണം, മറക്കണം. എങ്ങനെയാന്ന് വെച്ചാല് മറ്റുള്ളവർ നമുക്ക് ചെയ്യുന്ന ദാനം നമ്മൾ എപ്പോഴും ഓർക്കണം, നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന ദാനം നമ്മളെപ്പോഴും മറക്കണം. അല്ലാതെ ഇന്നിപ്പോ ഞാൻ ഒരു ദാനം ചെയ്യുന്നെങ്കിൽ നാളെ അവർ 10 ഇരട്ടി എനിക്ക് തരും എന്നുള്ള പ്രതീക്ഷയൊന്നും പാടില്ല, ഒട്ടും പാടില്ല. അപ്പൊ അതാണ് പറയുന്നത്. ഇതാണ് സത്വഗുണദാനം. ഇപ്പൊ ഇതെന്താണ്? നന്ദോത്സവ. അതായത് ശ്രീകൃഷ്ണൻ ജനിച്ചു, ഭഗവാൻ അവതരിച്ചപ്പോൾ എന്താണ്, നെക്സ്റ്റ് ഡേ നന്ദോത്സവമായിട്ട് ആഘോഷിച്ചു. ആര്? നന്ദമഹാരാജാവ്. അപ്പൊ നന്ദമഹാരാജാവ് വളരെ സന്തോഷമാണ് ശ്രീകൃഷ്ണന്റെ അവതാരത്തിന് ശേഷം. അപ്പൊ എന്താണ്, എല്ലാവരെയും വിളിച്ച്, നാട്ടിലെ ആൾക്കാരെല്ലാരെയും വിളിച്ച് എല്ലാവർക്കും യഥേച്ഛം ഇഷ്ടം പോലെ അവർക്ക് ആഭരണങ്ങളും അതും ഇതും പശുക്കളെല്ലാം ഗോദാനം എല്ലാം ചെയ്തു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ മഹാരാജാവ് നന്ദോത്സവം ആഘോഷിച്ചത്. അതേ നന്ദോത്സവത്തിന്റെ ദിവസമാണ് നമ്മുടെ 1896 നമുക്ക് ആരാണ് കിട്ടിയത്? ശ്രീല പ്രഭുപാദർ. അവരാണ് നമ്മുടെ ഇസ്കോന്റെ സംസ്ഥാപക ആചാര്യനാണ്. അപ്പോ അവരെ നമുക്ക് ശ്രീകൃഷ്ണൻ ദാനമായി തന്നു, നമ്മുടെ ഈ ലോകത്തേക്ക് ദാനമായിട്ട് തന്നതാണ്. കാരണം ഇന്ന് പ്രഭുപാദർ ഇല്ലെങ്കിൽ നമുക്ക് ഇസ്കോൻ ഇല്ല. ഇസ്കോൻ ഇല്ലെങ്കിൽ നമ്മളിപ്പോ ഇതൊക്കെ ഭഗവത്ഗീത വായിക്കാനും പഠിക്കാനും ഇത്രയും ആത്മീയ ജ്ഞാനം നേടാനും നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനൊന്നും കഴിയില്ല. അപ്പോ അത്രയും ഒരു നല്ലൊരു ദാനമാണ് ഭഗവാൻ നമുക്ക് തന്നത്. എന്താണ്? ശ്രീല പ്രഭുപാദരെയാണ്. അപ്പൊ അതും നന്ദോത്സവത്തിനാണ് അവരും ജനിച്ചത്. ഇനിയിപ്പോ രജോ ഗുണത്തിലെ ദാനം എങ്ങനെയായിരിക്കും? ഇപ്പൊ സത്വഗുണത്തിലെ ദാനം നമ്മൾ പറഞ്ഞു. ഇപ്പൊ രജോ ഗുണത്തിൽ എങ്ങനെയായിരിക്കും ഓരോരുത്തരും ദാനം ചെയ്യുന്നത്? അതായത് പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഇവിടെ എന്താണ്? ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടോ പൂർണ്ണ സമ്മതി ഇല്ലാതെ എന്താ പറയാ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ എന്താണ് ഇവിടെ? ഒന്ന്, നമ്മൾ ആദ്യം എന്താണ് ഫലം ഉദ്ദേശിച്ച്, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരാൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു നമുക്ക് അവരും ചെയ്യും എന്നുള്ള ആ ഒരു ഫലം, ആ പ്രതീക്ഷ നമുക്ക് ഉണ്ടായിരിക്കും. രണ്ടാമത്തെ എന്താ? പ്രത്യുപകാരം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ നമ്മൾ ചെയ്തു, അവര് നമുക്ക് ഇതേപോലെ ചെയ്തിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കും. അത് ദാനമല്ല, അത് രജോ ഗുണത്തിൽ വരുന്ന ദാനമാണ്. പിന്നെ എന്താണ്? പൂർണ്ണ സമ്മതി ഇല്ലാതെ ഇപ്പൊ നമ്മൾ ദാനമൊക്കെ ചെയ്യും, പിന്നീട് എന്താണ്? ദിവസം മുഴുവനും അതിനെക്കുറിച്ച് ആലോചിക്കും. വേണ്ടായിരുന്നു, ഇത്രയും കൊടുക്കണ്ടായിരുന്നു, ഒരുപാട് ഞാൻ ചെലവഴിച്ചു, ഒരുപാട് പണം ഞാൻ നൽകി, ഇതൊക്കെ വേണ്ടായിരുന്നു, എന്തെങ്കിലും വേറെ ചെയ്താൽ മതിയായിരുന്നു എന്നുള്ള ആ കുറ്റബോധം. ചെയ്തു പക്ഷെ വീണ്ടും അതിന് മനസ്സോടെ ചെയ്യുന്ന കാര്യങ്ങൾ അത് ചെയ്യാൻ പാടില്ല. അത് രാജസിക ഗുണത്തിൽപ്പെടും. പിന്നെ ഇവിടെ എന്താ ഇദ്ദേഹം ചെയ്യണേ? ഇദ്ദേഹം ദാനം നൽകുന്നു, പക്ഷെ എന്താ ചെയ്യുന്നത്? ഫോട്ടോ എടുക്കാണ്. ദാനം കൊടുക്കുമ്പോ ആരും അറിയാതെയാണ് ദാനം ചെയ്യേണ്ടത്. അല്ലാതെ നാലാൾ അറിയിപ്പിക്കാൻ വേണ്ടി ദാനം ചെയ്ത് ആ പാവപ്പെട്ടവർക്ക് ഇപ്പൊ ദാനം കൊടുക്കുക, എന്നിട്ട് ഒരു ഫോട്ടോ എടുക്കുക, എന്നിട്ട് എന്താണ് പബ്ലിസിറ്റി ചെയ്യുക. അതായത് എല്ലാ മീഡിയയിലും നമ്മളത് അനൗൺസ് ചെയ്യുക. അതായത് ഞാൻ ഇന്ന ദാനം ചെയ്തു. എന്താണ്? നമുക്ക് ആ മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം നേടാനാണ്. അപ്പൊ അത് പാടില്ല. അത് ഷോ ഓഫ്, നമ്മൾ പറയില്ല ആഡംബരം. ഇതൊക്കെ നമ്മൾ മറ്റുള്ളവർ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നത് എന്താണ്? രജോ ഗുണദാനമാണ്. അപ്പൊ ഫലം ഉദ്ദേശിക്കാതെ, പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ, പൂർണ്ണ സമ്മതി ഇല്ലാതെ ചെയ്യുന്നതൊക്കെ എന്താണ്? രജോ ഗുണത്തിൽ വരുന്ന ദാനമാണ്. ഇപ്പൊ തമോ ഗുണത്തിലുള്ള ദാനമാണ് പറയുന്നത്. ഇത് നേരെ തിരിച്ചാണ്. സത്വഗുണത്തിന്റെ നേരെ വിപരീതമാണ് തമോ ഗുണത്തിലുള്ള ദാനം. ഇതെന്താ പറയുന്നത്?
അദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയത്തെ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത്, ഇവിടെ ഉചിതമല്ലാത്തവെന്ന് വെച്ചാൽ നമുക്കൊരു അതായത് ഒരു ഭഗവാൻ പറഞ്ഞില്ലേ, എല്ലാത്തിനും ഒരു സമയ സന്ദർഭങ്ങൾ ഉണ്ടാവും, അതനുസരിച്ചായിരിക്കണം നമുക്ക് ദാനങ്ങൾ നമ്മൾ നൽകാൻ. അപ്പൊ അത് നമ്മൾ ഉചിതമല്ലാത്ത കാലത്ത്, അവിശുദ്ധമായ സ്ഥലത്ത്, അതായത് നമുക്ക് അറിഞ്ഞിരിക്കണം നമ്മൾ എവിടെയാണ് ദാനം ചെയ്യുന്നതെന്ന്. അപ്പോ അതാണ് ആ സ്ഥലബോധം നമുക്ക് ഉണ്ടായിരിക്കണം. ഇപ്പൊ നമ്മള് നേരെ മറിച്ച് ഇപ്പൊ നമ്മൾ ഒരു കൃഷ്ണാവബോധത്തിന് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കാണ് ദാനം ചെയ്തെങ്കിൽ അത് അമ്പലം പണിയാനോ അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യാനോ ഭഗവാന്റെ കാര്യങ്ങൾ ഭഗവാന്റെ ഹരേ കൃഷ്ണ മന്ത്രം പ്രചരിപ്പിക്കാനോ അതിനൊക്കെയാണ് പോകുന്നത്. പക്ഷെ അല്ലാത്ത സ്ഥലത്തൊക്കെ നമ്മൾ ദാനം ചെയ്യുമ്പോൾ അവര് നമ്മുടെ ദാനത്തെ എങ്ങനെയാണ് ഉപയോഗിക്കുക അത് നമുക്കറിയില്ല. അപ്പൊ അതിന്റെ ആ പാപത്തിന്റെ പങ്ക് നമുക്കുണ്ടായിരിക്കും. അപ്പോ അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, യോഗ്യത ഉണ്ടായിരിക്കില്ല അവർക്ക് ദാനം സ്വീകരിക്കാൻ, പക്ഷെ എങ്കിലും നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് ദാനം കൊടുക്കും. എന്നാലോ ആദരം കൂടാതെ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസമാണ്. എന്നാൽ ചിലപ്പോ എന്താണ്, ചിലർക്ക് അർഹത ഉണ്ടായിരിക്കും, അവർക്ക് അത് ദാനം സ്വീകരിക്കാൻ അർഹത ഉണ്ടായിരിക്കും, പക്ഷെ നമ്മൾ അവർക്ക് കൊടുക്കില്ല. അവർക്ക് എങ്ങനെ കൊടുക്കും, നമ്മൾ അവർക്ക് അവഗണിച്ചുകൊണ്ട്. അർഹത ഉള്ള വ്യക്തികൾക്ക് നമ്മൾ അവജ്ഞയോടെ, അവർക്ക് ആദരം കൂടാതെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ചിലർ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർ, അതായത് അറിയിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ആദരവോടെ കൊടുക്കണം. ആദരവോടെ കൊടുത്തില്ലെങ്കിൽ അവരെ നമ്മൾ അവജ്ഞയോടെ കൊടുത്താൽ അത് താമസ ദാനമാണ്. അപ്പൊ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം. അതേപോലെ ആദരം കൂടാതെ അവജ്ഞയോടെ ചിലർക്ക് അറിയിക്കുന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യില്ല, അതും താമസ ദാനത്തിലാണ് പെടുന്നത്. ഇനിയിപ്പോ എന്താ പറയുന്നത്, ഓം തത് സത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഓം തത് സത് അതിനെ കുറിച്ചാണ്. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞ അനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണന്മാർ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടിരുന്നു. അപ്പൊ എന്താണ് ഓം തത് സത്? നമ്മളിപ്പോ എല്ലാം കേട്ടിട്ടുണ്ടല്ലോ, ഓം തത് സത് എന്താ പറയുന്നത്? ഇത് പണ്ട് കാലം തൊട്ട് എന്താണ് ഈ ബ്രാഹ്മണന്മാർ, അതായത് ഈ ബ്രാഹ്മണന്മാർ എന്താണ് ഭഗവാന്റെ പ്രീതിപ്പെടുത്താൻ, അതായത് നിരപേക്ഷ തത്വമാരാണ്, ഭഗവാനാണ്, സ്വയം ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാനെ പരമസത്യത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ വേദോച്ചാരണ മന്ത്രത്തിൽ ഉപയോഗിക്കുമ്പോൾ അവർ ഈ ബ്രാഹ്മണന്മാർ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഓം തത് സത് എന്ന് ഉപയോഗിച്ചിരുന്നു. അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനിയിപ്പോ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഓം എന്താണ്, പിന്നെ അത് പറഞ്ഞുതരാം. ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ നാമമാണ്. എന്താണ് ഓം എന്ന് പറയുമ്പോൾ? പരമസത്യത്തെ സൂചിപ്പിക്കുകയാണ്. ഓം എന്ന് പറയുമ്പോൾ പരമസത്യം, അത് ഭഗവാന്റെ നാമം, ഭഗവാന്റെ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. നാമമായാലും ഭഗവാൻ തുല്യമാണ്, ഭഗവാന്റെ നാമം ഭഗവാന് തുല്യമാണ്, അപ്പൊ ഭഗവാൻ തന്നെയാണ്. ഓം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ നാമം, അതായത് പരമസത്യം എന്ന് മനസ്സിലാക്കണം. തത്ത് എന്ന് പറയുമ്പോൾ അതീന്ദ്രിയമാണ്. തത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, അതീന്ദ്രിയമാണ്. അവിടെ നമുക്ക് ഫല ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഏത് കർമ്മഫലത്തിനും നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ഫലാപേക്ഷ കൂടാതെ, അതായത് ഭഗവാനെ സമർപ്പിക്കുന്നതാണ് തത്ത് എന്ന് പറയുമ്പോൾ. ഭഗവാനെ നമ്മൾ പരിപൂർണമായി സമർപ്പിച്ചു ചെയ്യുന്ന കാര്യങ്ങൾ തത്ത് എന്ന് പറയും. പിന്നെ സത്ത് എന്ന് പറയുമ്പോൾ ശാശ്വതമായത്. അപ്പൊ ഓം തത് സത്. ഓം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ നാമത്തിന് തുല്യം, ഭഗവാൻ മാത്രം, അതായത് പരമസത്യം. തത്ത് എന്ന് പറയുമ്പോൾ അതീന്ദ്രിയം. സത്ത് എന്ന് പറയുമ്പോൾ ശാശ്വതമായത്, അതായത് ശുദ്ധമായ സദാചാരം അല്ലെങ്കിൽ സത്യം, ശാശ്വതമായത്. അതാണ് ഓം തത് സത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കുകളോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, നമ്മളിപ്പോ യജ്ഞം ചെയ്യട്ടെ, ദാനം ചെയ്യട്ടെ, തപസ് ചെയ്യട്ടെ, എന്ത് ചെയ്യുമ്പോഴും എന്താണ് പറയുന്നത്? എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. എന്തുകൊണ്ടാണ് ഓം എന്ന് പറയുന്നത്? അത് പ്രണവ മന്ത്രമാണ്. അത് നമുക്കറിയാം. ഓം എന്ന് പറയുമ്പോൾ എന്താണ്? ആദിമ ശബ്ദമാണ്, പ്രണവം. കൃഷ്ണൻ പറയുന്നില്ലേ, റസൂഹം അപ്സു കൗന്തേയ, ഞാൻ വെള്ളത്തിലെ രുചിയാകുന്നു, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഞാനാകുന്നു, അതേപോലെ പ്രണവ മന്ത്രം ഞാനാകുന്നു. ഓം എന്ന് പറയുമ്പോൾ എന്താണ്? പ്രണവ മന്ത്രം, അത് ഭഗവാൻ ശ്രീകൃഷ്ണനാകുന്നു. അതുകൊണ്ടാണ് നമ്മൾ എന്ത് യജ്ഞം ചെയ്യുമ്പോഴും ദാനം ചെയ്യുമ്പോഴും തപസ് ചെയ്യുമ്പോഴും എന്താണ് എപ്പോഴും ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആ വാക്ക് ഉപയോഗിച്ചിരുന്നത്. ഏതാണ്? എല്ലാ ആരംഭത്തിൽ എന്താണ് നമ്മൾ ഉപയോഗിക്കുക? ഓം എന്ന വാക്കാണ് നമ്മൾ ആരംഭത്തിൽ ഉപയോഗിക്കുന്നത്. താദിത്യനാഭിസന്ധായ ഫലം യജ്ഞ തപക്രിയാഹ ദാനക്രിയാശ വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിः. ഫലോദ്ദേശം കൂടാതെ തത്ത്. ഇപ്പൊ ഓം കഴിഞ്ഞു, ഇപ്പൊ തത്ത്.
ആ ഫലോദ്ദേശം കൂടാതെ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാള് പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. അപ്പൊ എന്താണ്, നമ്മൾ യജ്ഞമാവട്ടെ ദാനമാവട്ടെ തപസ് ചെയ്യുമ്പോൾ തത്ത് എന്ന് ഉപയോഗിച്ചുകൊണ്ട്, അപ്പോ ഫലോദ്ദേശം കൂടാതെ, തത്ത് എന്ന് ഉദ്ദേശിക്കുമ്പോൾ എന്താണ്, നമ്മളവിടെ സമർപ്പിച്ചുകൊണ്ട്, ആർക്ക്, ഭഗവാന് സമർപ്പിക്കാണ് അവിടെ, പല ഉദ്ദേശം കൂടാതെ. ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ എന്താണ്, നമ്മൾ ഇങ്ങനെ തത്ത് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അവിടെ വന്ന് ഓം എന്നും കൃഷ്ണന് വേണ്ടിയിട്ട്, തത്ത് എന്ന് പറയുമ്പോൾ ഫലോദ്ദേശം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എന്താണ്, ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് ആ മുക്തരാകാൻ കഴിയും. അതാണ് ഇങ്ങനെയുള്ള ഉദ്ദേശ്യം, അതാണ് ഓം തത് സത്ത് എന്ന് പറയുമ്പോൾ അതാണ് ഉദ്ദേശ്യം. പിന്നെന്താ പറയുന്നത്, നിരപേക്ഷ തത്വത്തെ, അതായത് നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിന്റെ ലക്ഷ്യം ആരാണ്, ശ്രീകൃഷ്ണ ഭഗവാൻ, പരമസത്യമായ ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ നിരപേക്ഷ തത്വമാണ്, നിരപേക്ഷ തത്വം എന്ന് പറഞ്ഞാൽ പരമസത്യമായ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. ഇപ്പൊ നമ്മൾ എന്ത് യജ്ഞം, ഹരേ കൃഷ്ണ മന്ത്രം ചെയ്യുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്, ഭഗവാൻ ശ്രീകൃഷ്ണന് തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. സത് എന്ന വാക്ക് എന്താണ്, ആ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കുന്നു. ശാശ്വതമായ സത്ത് എന്ന് പറയുമ്പോൾ എന്താണ്, ശാശ്വതമായ സത്യത്തെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെ സത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപസ് കർമ്മങ്ങളൊക്കെ നമ്മൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പോ നമ്മൾ യജ്ഞമാവട്ടെ ദാനമാവട്ടെ തപസ്സൊക്കെ ചെയ്യുമ്പോഴും ഈ ഓം തത് സത്ത് എന്ന് എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, അത് ഭഗവാന് വേണ്ടിയിട്ട്, കർമ്മഫല ഉദ്ദേശമില്ലാതെ, അത് നമ്മളെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമ്മളെ അത് മുക്തമാക്കി തരണം. അതുകൊണ്ടാണ് നമ്മൾ ഓം തത് സത്, കാരണം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആർക്കാണ് സമർപ്പിക്കുന്നത്, യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഭഗവാൻ ശ്രീകൃഷ്ണന് വേണ്ടി. അതുകൊണ്ടാണ്. അപ്പൊ അത് നമുക്ക് മുക്തി സാധനങ്ങളായിട്ട് മാറും. ലാസ്റ്റ് ശ്ലോകമാണ്. അശ്രദ്ധയാ ഹൃതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദിത്യുച്യതേ പാത നച തത് പ്രേത്യോ നഹിഹ. ഇവിടെ പറയുന്നു, പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയുന്നു. ഇപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു, സത്ത് എന്ന് പറഞ്ഞു അല്ലെ. എന്തായാലും യജ്ഞം ദാനം തപസ് ഭഗവാനെ ഓർത്തുകൊണ്ട് പരമസത്യത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ചെയ്യുമ്പോൾ അതെന്താണ്, സത്തായി മാറി. നേരെ മറിച്ച് ഇപ്പൊ അസത്ത് എന്താണ്, അസത്ത് എന്ന് പറയുമ്പോ പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞ ദാന തപസ് എന്തായിക്കോട്ടെ അതൊക്കെ എന്താണ്, അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. നമ്മൾ ഭഗവാനെ ലക്ഷ്യമാക്കാതെ യജ്ഞം ചെയ്താലും ദാനം ചെയ്താലും തപസ് ചെയ്താലും എന്താണ്, അതൊക്കെ നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഈ വിശ്വാസമാണല്ലോ ഇന്നത്തെ അധ്യായം. അപ്പൊ അതിനൊരു കഥ എന്താന്ന് വെച്ചാല്, ഒരു കഥ, അതായത് ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ആ ബ്രാഹ്മണൻ എന്താണെന്ന് വെച്ചാല്, ബ്രാഹ്മണൻ നമുക്കറിയാം, വേദങ്ങളെല്ലാം പഠിച്ചു മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുത്ത് എപ്പോഴും യജ്ഞങ്ങളും മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ച ഒരു വ്യക്തിയായിരുന്നു. അപ്പോ അദ്ദേഹത്തിന് ഒരു കടയുണ്ടായിരുന്നു. അപ്പൊ ആ കടയിൽ എന്താണ്, എപ്പോഴും ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഒരു കുട്ടി എപ്പോഴും അദ്ദേഹത്തിന് പാല് കൊണ്ടുവന്ന് കൊടുത്തിരുന്ന കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഈ കുട്ടി എന്താണ്, പുഴ കടന്നാണ് വന്നിരുന്നത് എപ്പോഴും. പക്ഷെ ഒരു ദിവസം ഈ കുട്ടി വരാൻ അടുപ്പിച്ച് ഒരു 2-3 ദിവസം ഈ കുട്ടി വരാൻ വളരെ വൈകി പോയി. അപ്പൊ ഇദ്ദേഹം ചോദിക്കുകയാണ്, എന്ത് പറ്റി നിനക്ക്, എന്താണെന്ന് താമസിച്ചു പോയതേ, തോണി കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ആ കുട്ടി പറയണം, ഇന്ന് താമസിച്ചത് എന്താണ്, എനിക്ക് തോണി കിട്ടിയില്ല, അതുകൊണ്ട് ഒരുപാട് താമസിച്ചു പോയി എന്ന് പറയും. അപ്പോ ഈ ബ്രാഹ്മണൻ പറഞ്ഞു കൊടുക്കുകയാണ്, അതായത് ഒരുപാട് കാലം കൊണ്ട് ഹരേ കൃഷ്ണ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്ന വ്യക്തിയാണ്, വേദങ്ങൾ പഠിക്കുന്നു, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ എന്നിട്ട് ഈ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, അതായത് നമ്മൾ ഭഗവാന്റെ നാമം ഉച്ചരിച്ചു കഴിഞ്ഞാൽ എന്താണ് അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഈ ഇത്രയും വലിയ ഒരു ഭവസാഗരം പോലും നമുക്ക് നീന്തി കടക്കാൻ പറ്റും, മറികടക്കാൻ സാധിക്കും ആ ഭഗവാന്റെ നാമം വിശ്വസിച്ച് നമ്മൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ എന്ന് ഇദ്ദേഹം പറയാണ്. അപ്പോ ഈ കുഞ്ഞ് അത് കേട്ടിട്ട് എന്താണ്, ഈ കുട്ടി പിറ്റേ ദിവസം രാവിലെ തന്നെ ഇദ്ദേഹത്തിന്റെ വീട്ടിലെത്തി പാല് കൊടുക്കണം. അപ്പൊ ആള് ചോദിക്കണം, ആ ബ്രാഹ്മണൻ ചോദിക്കാണ്, അതിശയിക്കാണ്, ഇത്രയും കാലത്ത് എന്തുകൊണ്ട് വന്നു. അപ്പൊ ചോദിക്കണം, ഇന്ന് എന്താണ് തോണി നേരത്തെ കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പൊ ആ കുട്ടി പറയണേ, തോണിയൊന്നും നേരത്തെ കിട്ടിയില്ല, പക്ഷെ അങ്ങ് പറഞ്ഞില്ലേ ഭഗവാന്റെ നാമം വിശ്വസിച്ച് ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഈ ഭവസാഗരം പോലും മറികടക്കാൻ പറ്റുന്നു. അപ്പൊ ഞാൻ പുഴയിലൂടെ നടന്നു വന്നു ഞാൻ എന്ന് പറഞ്ഞു. അപ്പോ ഈ ബ്രാഹ്മണന് അതിശയം തോന്നാണ്, സ്വന്തം പറഞ്ഞു പക്ഷെ സ്വയം വിശ്വാസമില്ല. എല്ലാം പറഞ്ഞു കൊടുത്തു, വർഷങ്ങളായിട്ട് ഭഗവാന്റെ മന്ത്രം ഉച്ചരിക്കുന്നു, നാമങ്ങൾ ഉച്ചരിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ ആ ഒരു കാര്യത്തിൽ വിശ്വാസമില്ല. അപ്പോ ഈ കുഞ്ഞ് അത് ചെയ്തു. ഈ കുഞ്ഞെന്താണ്, അതേപടി വിശ്വസിച്ചു, ഭഗവാന്റെ കാര്യങ്ങള് എങ്ങനെ കേട്ടു അതേപടി വിശ്വസിച്ച് അത് പ്രായോഗികമാക്കി കൊടുത്തു. അപ്പൊ ഇത് കേട്ടപ്പോ ഇദ്ദേഹത്തിന് തോന്നി, ഞാനും ഈ കുട്ടിയുടെ കൂടെ ഒന്ന് നോക്കിയാലോ, പരീക്ഷിക്കാൻ പോവാണ്, ഭഗവാന്റെ മന്ത്രത്തെ പരീക്ഷിക്കാൻ പോവാണ്. പക്ഷെ അവിടെ വിശ്വാസമില്ലാതെ എന്ത് പരീക്ഷിച്ചാലും അതൊന്നും
നടക്കില്ല, അത് നിഷ്പ്രയോജനമായിരിക്കും. അപ്പോ ഇദ്ദേഹം കൂടി ആ കുട്ടിയുടെ കൂടെ കൂടാണ്. എന്നിട്ട് ആ പുഴയിൽ ആ കുട്ടി ഒരു പ്രശ്നമില്ലാതെ എങ്ങനെ വന്നു അതേ രീതിയിൽ തന്നെ ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ആ കുട്ടി പുഴ കടന്നു. പക്ഷെ ഇദ്ദേഹം കുറച്ചു ദൂരം പോലും പോകാൻ പറ്റിയില്ല. കാരണം ഇദ്ദേഹത്തിന് വസ്ത്രം നനയോ, ഞാൻ മുങ്ങിപ്പോവോ ഇങ്ങനെയുള്ള പേടി കാരണം വിശ്വാസമില്ല, പരിപൂർണമായ വിശ്വാസമില്ല. എന്താണ്, അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്ന വെച്ചാൽ, എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് എന്താണ് അവിടെ വിശ്വാസം എന്നുള്ള ഒരു വളരെ ആവശ്യമായിട്ടുള്ള ഒരു സംഭവം നമുക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യം എന്തും ചെയ്യുമ്പോൾ, യജ്ഞമായിക്കോട്ടെ, ദാനമായിക്കോട്ടെ, തപസ്സായിക്കോട്ടെ, വിശ്വാസമില്ലെങ്കിൽ അത് നടത്താൻ പറ്റില്ല എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോ നമുക്ക് ഈ വൈദിക ഗ്രന്ഥങ്ങളോടുള്ള ആ വിശ്വാസം എങ്ങനെയാണ് നമുക്ക് വരുന്നത്? അതെന്താണ്? അത് 3 കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ വൈദിക ഗ്രന്ഥങ്ങളോടുള്ള ആ വിശ്വാസക്കുറവ്, പിന്നെ എന്താണ്, നമുക്ക് അതിനോടുള്ള അനാദരവ്, അതിനോടുള്ള ആ ഒരു വെറുപ്പ്, ഇതാണ് നമ്മുടെ വീഴ്ചയ്ക്ക് കാരണം. അപ്പൊ നമ്മുടെ വീഴ്ചയ്ക്ക് കാരണമായിട്ടുള്ള 3 സംഭവം എന്താണ്? 3 സംഭവം നമ്മുടെ വീഴ്ചയ്ക്ക് കാരണമായിട്ടുള്ളത് വൈദിക ഗ്രന്ഥങ്ങളോടുള്ള വെറുപ്പ്, അനാദരവ്, പിന്നെന്താണ്, നമുക്ക് അതിനോടുള്ള വിശ്വാസമില്ലായ്മ. ഈ 3 നമ്മുടെ വീഴ്ചയ്ക്ക് കാരണം. പിന്നെന്താണ് നമ്മൾ പറയുന്നത്? 4 ദോഷങ്ങളുണ്ട്. അപ്പൊ നമ്മൾ മനുഷ്യന്മാരായി ഇവിടെ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് 4 ദോഷങ്ങളോട് കൂടിയാണ് നമ്മൾ ജനിക്കുന്നത്. എന്താണത്? ആദ്യത്തെ എന്താണ്? അത് നമുക്ക് ഇംപെർഫെക്റ്റ് സെൻസസ് എന്ന് പറയും. അത് അപക്വമായ ഇന്ദ്രിയങ്ങളുണ്ട്. നമുക്ക് എന്താണ്? അപക്വമായ ഇന്ദ്രിയങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആദ്യത്തേത് അപക്വമായ ഇന്ദ്രിയങ്ങൾ, വഞ്ചന പ്രവണത, പിന്നെന്താണ്, 3-മത്തെ തെറ്റുവരുത്താനുള്ള പ്രവണത, 4-മത്തേത് വ്യാമോഹം, അത് ഇല്യൂഷൻ എന്ന് പറയും. അപ്പൊ ഫസ്റ്റ് എന്താണ്? 4 ദോഷങ്ങളോട് കൂടിയാണ് നമ്മൾ ജനിക്കുന്നത്. ഫസ്റ്റ് വൺ എന്താണ്? അപക്വമായ ഇന്ദ്രിയങ്ങൾ. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഒരു പരിമിതി ഉണ്ട്, ലിമിറ്റഡ് ആണ്. പിന്നെ വഞ്ചനാ പ്രവണത, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള ആ പ്രവണത നമ്മളിലുണ്ട്. തെറ്റു വരുത്താനുള്ള പ്രവണത നമ്മളിലുണ്ട്. പിന്നെ വ്യാമോഹം എന്ന് പറഞ്ഞ ഇല്യൂഷൻ. ഇതാണ് നമ്മുടെ 4 ദോഷങ്ങളാണ് നമുക്ക് മനുഷ്യന്മാർക്കുള്ളത്. ഇതൊക്കെയാണ് ഇന്നത്തെ അധ്യായം. ഹരേ കൃഷ്ണ. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय। श्रीला प्रभुपाद की जय। श्रीला गुरुदेव की जय। हरे कृष्ण हरे कृष्ण।